ഹരേ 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 രാം കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ ആരാധന കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ രാമ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഭഗവതേ വാസുദേവായ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. 5 മിനിറ്റ് പോയില്ല നമ്മള്. ഹരേ കൃഷ്ണ. അവരെ സംശയം ചോദിക്കുമ്പോ നമുക്ക് നിർത്താനും പറ്റില്ല, നമ്മളെ സമയം അവര് കൊണ്ടുപോയി. അപ്പൊ ലെവൽ 5 ഭക്തിരസാമൃത സിന്ധു അല്ലല്ലോ, അവരേത് ക്ലാസ് ആയിരുന്നു? നമ്മൾ പഠിച്ച ക്ലാസ് ആയിരിക്കും. ഈശോപനിഷത്താണ് നടക്കണം അല്ലെ? കേട്ടോ നിങ്ങള്? കേട്ടില്ല മാതാജി. കേട്ടില്ല? കാര്യപാടി തീർന്നുപോയി. ആ നന്നായി. കഴിഞ്ഞപ്പോ തീർന്നു പോയി മാതാജി. ആ അപ്പൊ അവിടെ അതാണ് ലെവൽ 5 ഭക്തിരസാമൃതത്തിന്റെ ഇത് ഭക്തിശാസ്ത്രി ക്ലാസ്. 16 റൗണ്ട് നാമം ജപിക്കുന്നവരെ യമനിയമങ്ങളൊക്കെ പാലിക്കുന്നവരെ മാത്രം കയറ്റുന്ന ക്ലാസ് അത്. നിങ്ങൾക്ക് നല്ല കേറി നിങ്ങൾ അല്ലേ? എപ്പോഴാ മാതാജി നമ്മള് കേറുക? നിങ്ങൾ 16 റൗണ്ട് നാമം ജപിച്ച് യമനിയമങ്ങളും പാലിച്ച് അപ്പ കയറാം നമുക്ക് ആ ക്ലാസ്സിലേക്ക്. ഒരു പ്രശ്നമില്ല, അത് മാത്രം മതി, വേറെ ഒന്നും പറയുന്നില്ല. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് നമ്മൾ അധ്യായത്തിലേക്ക് കടക്കാം. PDF ഇട്ടിട്ടുണ്ടായിരുന്നു ഇന്നലെ ഗ്രൂപ്പില്. എല്ലാവരും വായിച്ചു. അപ്പൊ ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഇന്നലെ പറഞ്ഞ അധ്യായം ഇന്നലെ 5ഉം 6ഉം ആണ് നമ്മൾ കണ്ടത് അല്ലെ? അഞ്ചാമത്തെ അധ്യായതായിരുന്നു ഭക്തി സേവനത്തിന്റെ പരിശുദ്ധി അല്ലെ? നമ്മൾ 5ാമത്തെ അധ്യായം കണ്ടത്. അപ്പൊ നമുക്ക് ഭക്തിയിലേക്ക് എത്താനുള്ള യോഗ്യത നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കേട്ട് പരിശുദ്ധി എന്ന് പറഞ്ഞപ്പോ എന്തൊക്കെയാ നമ്മൾ പറഞ്ഞത് അതില്? ഭക്തിയുടെ സേവനം. എന്തൊക്കെയാ പറഞ്ഞതില്ലേ? പരിശുദ്ധി ഏറ്റവും, അതായത് ഒന്നിനെ ആശ്രയിക്കുന്നല്ല ഭക്തിയോഗം എന്ന് പറഞ്ഞത് അല്ലെ? ഭക്തിയുടെ സേവനം ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും ആശ്രയിക്കുന്നില്ല. ബാക്കിയൊക്കെ നമുക്കറിയാം. അപ്പൊ എന്താണ് കർമ്മയോഗ ആയാലും ജ്ഞാനയോഗ ആയാലും ഇതൊക്കെ എന്താണ് വേറെ ഒന്നിനെയും കൂടി ആശ്രയിക്കുന്നതാണ് അതൊക്കെ. പക്ഷെ ഭക്തിയുടെ സേവനം ഭക്തിയോഗം ഒന്നിനെ ആശ്രയിക്കുന്നല്ല. നമുക്ക് എന്തുമാത്രം അതിന് യോഗ്യത എന്താണ്? ഭഗവാന്റെ കാരുണ്യം, ശുദ്ധഭക്തന്മാരുടെ കാരുണ്യം അല്ലെ? നമുക്കത് ചെയ്യാനുള്ള ഒരു ആഗ്രഹം ഉണ്ടാവാ, നമുക്ക് കാരുണ്യം ഉണ്ടാവാ അവരുടെ, അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ് എന്ന് പറഞ്ഞു. അതായത് അതിൽ പ്രായോ ജാതിയോ കുലോ കർമ്മ എന്താ പറയാ അതൊന്നും അതിന് ബാധകമല്ല. നമുക്ക് കുറെ ഉദാഹരണങ്ങൾ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഭാഗവതത്തിന്റെയും പിന്നെ പത്മപുരാണത്തിന്റെയും പിന്നെ വേറെ ഏതോ പുരാണത്തിന്റെയും ഒക്കെ പറഞ്ഞിട്ടല്ലേ? കൃഷ്ണൻ ഉദ്ധവരോട് പറയുന്ന സന്ദർഭവും ഋഷഭദേവൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു അല്ലെ? ആ പരിശുദ്ധി എങ്ങനെയാണെന്നുള്ളത് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. നമുക്ക് ആ അധ്യായം മനസ്സിലായി. കുറെ അതിൽ പറയണെങ്കിലും സത്യത്തിൽ അതിലൊക്കെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വളരെ ചെറുതാണ്, പക്ഷെ ചിന്തിക്കാൻ കുറെ ഉള്ളതാണ്. 5ാമത്തെ. ഇനി 6ാമത്തെ അധ്യായം നമ്മൾ പറഞ്ഞത് 64 നിയാമക തത്വങ്ങൾ. 64 നിയാമക തത്വങ്ങളാണ് അതിൽ പറഞ്ഞത്. ചെയ്യേണ്ടതായിട്ടും ചെയ്യേണ്ടതല്ലാത്തതായിട്ടും പിന്നെ 44 എണ്ണം അല്ലാതെ ആയിട്ടുള്ള 64 നിയാമക തത്വങ്ങളാണ് നമ്മൾ 6ാമത്തെ അധ്യായത്തില് പറയുന്നത്. ഇതില്
ആറാമത്തേല് പറഞ്ഞിട്ട് അതിന്റെ ഒരു എന്താ പറയാ നമുക്ക് ഒരു പ്രിസൈസ് ആയിട്ട് അല്ലെങ്കിൽ ഒരു അവലോകനം എന്ന് പറയാം നമുക്ക്. അതാണ് ആ ഹെഡുകൾ മാത്രമാണ് നമ്മൾ ഏതിൽ കണ്ടത്? ആറാമത്തെ അധ്യായത്തിൽ കണ്ടത്. ഏഴാമത്തെ അധ്യായത്തിൽ തൊട്ടിനി അത് ഡീറ്റെയിൽ ആയിട്ട് പറയാണ് നമുക്ക്. അപ്പോ ഏഴാമത്തെ അധ്യായത്തിൽ വരുന്നത് ഇതിൽ ആദ്യത്തെ 18 എണ്ണം ഏഴാമത്തെ അധ്യായത്തിൽ പറയുന്നത്. ഇതിൽ 64 എണ്ണത്തിലെ ആദ്യത്തെ 18 എണ്ണാണ് ഏതിൽ വരുന്നത്? ഏഴാമത്തെ അധ്യായത്തിൽ വരുന്നത്. നോട്ട് ചെയ്തോളാം. ആദ്യത്തെ 18 എണ്ണം ഏഴാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്. പിന്നെ ഏഴാമത്തെ അധ്യായത്തിലെ ആദ്യത്തെ 18 19ാമത്തതിന് മാത്രം ഒരു ചാപ്റ്റർ കൊടുത്തിരിക്കുന്നുണ്ട്. 19ാമത്തെ എന്താണ്? നിയാമക തത്വത്തിൽ 19ാമത്തെ എന്താ പറഞ്ഞിരിക്കുന്നത്? 19ാമത്തെ നിയാമക തത്വം എന്താണ്? 19 എന്ന് പറയുമ്പോ ഇവിടെ എത്രാമത്തെ വരും? ആദ്യത്തെ 10 എണ്ണം കഴിഞ്ഞു, രണ്ടാമത്തെ 10 എണ്ണത്തിൽ 9ാമത്തെ ഒഴിവാക്കേണ്ട കാര്യങ്ങൾ നാമജപം, ക്ഷേത്രാരാധന എന്നിവയുമായി ബന്ധപ്പെട്ട എല്ലാ തരത്തിലുള്ള ഉപദ്രവവും ഒഴിവാക്കണം എന്നുള്ളത് അല്ലെ. അതിനു വേണ്ടി മാത്രം ഒരു അധ്യായം കൊടുത്തിരിക്കുക. എല്ലാ തരത്തിലുമുള്ള അതായത് ക്ഷേത്രാരാധനയെ കുറിച്ചും ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട നാമജപത്തെ കുറിച്ചൊക്കെ കൂടിയിട്ട് ഒരു അധ്യായമായിട്ട് കൊടുത്തിരിക്കുകയാണ്. എത്രാമത്തെ അധ്യായം? 8ാമത്തെ അധ്യായം. 19ാമത്തെ പോയിന്റിന് മാത്രം ഒരു അധ്യായം കൊടുത്തിരിക്കുന്നതാണ്. പിന്നെ അത് കഴിഞ്ഞ് 20 മുതൽ 42 വരെ 9ാമത്തെ അധ്യായത്തിൽ പറയുന്നത്. 20 മുതൽ 42 വരെ 9ാമത്തെ അധ്യായത്തിൽ പറയുന്നു. 10ാമത്തെ അധ്യായം പറഞ്ഞെന്തെങ്കിലും ഇല്ല അല്ലെ? 20 മുതൽ 19ാമത്തെ അധ്യായം എത്തിയിട്ടില്ല നമ്മള്. മാതാജി പറയുന്നില്ലേ 18 വരെ 7ാമത്തെ അധ്യായം? പോയിന്റുകളെ പറഞ്ഞത് മാതാജി, അധ്യായമല്ല കേട്ടോ. അതായത് ഈ 64 എണ്ണത്തിന് ഏതൊക്കെ അധ്യായത്തിൽ ഡിവൈഡ് ചെയ്തിരിക്കുന്നത് ഞാൻ ജസ്റ്റ് പറയുന്നതാണ്. ഇതില് നമുക്കത് നോക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ വേണ്ടിട്ട് തരുന്നത് ഡിവിഷൻ തരുന്നതാണ്. നിർബന്ധമല്ല എഴുതുന്നവര് നോട്ട് ചെയ്യുന്നവർ ചെയ്തോളൂ. അപ്പൊ അതില് നമ്മൾ ആദ്യത്തെ 18 എണ്ണം 7ാമത്തെ അധ്യായത്തിൽ പറയുന്നത്. ആദ്യത്തെ 18 എണ്ണം 7ാമത്തെ അധ്യായത്തില്. പിന്നെ 19ാമത്തിന് മാത്രം ഒരു അധ്യായം 8ാമത്തെ അധ്യായം. 19ാമത്തെ പോയിന്റിന് മാത്രം 8ാമത്തെ അധ്യായം. പിന്നെ 20 മുതൽ 42 വരെ 9ാമത്തെ അധ്യായത്തിൽ പറയുന്നത്. 20 മുതൽ 42 വരെ 9ാമത്തെ അധ്യായത്തിൽ പറയുന്നത്. 10 മുതൽ 10ാമത്തെ അധ്യായത്തില് 43 അല്ലെ, 42 കഴിഞ്ഞ 43 തൊട്ട് 46 വരെ 10ാമത്തെ അധ്യായത്തിൽ പറയുന്നു. 46 64 എണ്ണില്ലേ? 46 വരെ 43, 44, 45, 46 10ാമത്തെ അധ്യായത്തിൽ പറയുന്നത്. 11ാമത്തെ അധ്യായത്തില് 47 മുതൽ 53 വരെ 47 മുതൽ 53 47 മുതൽ 53 വരെ 11ാമത്തെ അധ്യായത്തിൽ പറയുന്നു. 12ാമത്തെ അധ്യായത്തില് 54 മുതൽ 54 വരെ അല്ല 54 മുതൽ 59 വരെ കേട്ടോ. ഞാൻ ആലോചിക്കാം, ഞാൻ പറഞ്ഞാലും കാര്യം എന്തൊന്നും പറയാത്തത്. എന്റെ മനസ്സിൽ തോന്നുന്നു ഞാൻ 54 തന്നെയാണല്ലോ വീണ്ടും പറഞ്ഞത്. ഞാൻ പറഞ്ഞു, പക്ഷെ അൺമ്യൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, അത് കാരണം കേട്ടില്ല. 59 വരെ 53 മുതൽ 54 മുതൽ 59 വരെ. 59 കഴിഞ്ഞാൽ 60, 61, 62, 63, 64 5 ലാസ്റ്റത്തെ 5 ഏറ്റവും പ്രധാനപ്പെട്ടത്. 54 മുതൽ 59 വരെ എത്രാമത്തെ അധ്യായത്തിൽ പറയുന്നു? 12 എടുക്കാൻ പോകുന്നുള്ളൂ. നമുക്കതൊക്കെ അപ്പൊ വരും. എന്നാലും ഞാനത് ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് പിന്നെ അതിൽ ബാക്കി എന്ന് പറയുന്നുണ്ട്. ഇതില് 5 എണ്ണം കൂടി ബാക്കി വരുന്നുണ്ട്. 60. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട 5 എണ്ണം. നമ്മൾ പഞ്ചോപാസന എന്ന് പറയുന്നില്ലേ, ആ 5 എണ്ണം ലാസ്റ്റത്തെ 5 എണ്ണം ഏറ്റവും പ്രധാനപ്പെട്ടത് പഞ്ചോപാസന മുതൽ 64 അല്ലേ? ഇനി അതിൽ വന്നിട്ട് ഈ 64 ഇനങ്ങളിലെ 1 മുതൽ 20 വരെ പ്രാഥമികം. ആദ്യത്തെ 10 എണ്ണം ചെയ്യേണ്ടത്, പിന്നത്തെ 10 എണ്ണം ചെയ്യാൻ പാടില്ലാത്തത്, പിന്നത്തെ 44 എണ്ണം സെക്കൻഡറി. ഒന്നാമത്തത് 20 എണ്ണം പ്രാഥമികമായിട്ടുള്ളതും സെക്കൻഡറി ആയിട്ടുള്ളത്. 60 മുതൽ
60 മുതൽ 64 വരെയുള്ളത് ഏത് അധ്യായത്തിലാ? 60 അതിൽ തന്നെ വരുന്നത് അധ്യായത്തിൽ തന്നെ കേട്ടോ. പിന്നെ ഇതില് വരുമ്പോ 21 മുതൽ 29 വരെ ഒരു ഗ്രൂപ്പായിട്ടും ലാസ്റ്റത്തെ 5 ഏറ്റവും ശക്തമായിട്ടുള്ളത് ലാസ്റ്റത്തെ 5 ഏറ്റവും ശക്തമായിട്ടുള്ളത്. ലാസ്റ്റത്തെ 5 ഏതൊക്കെയാണെന്ന് അറിയാവോ നമുക്ക്? മൂർത്തിയാരാധന, ഭാഗവത ശ്രവണം, ഭക്തജന സംസർഗ, സങ്കീർത്തനം, മധുരവാസം എന്നിവയാണ്. അതെ, ഈ 5 എല്ലാവരും പഠിച്ചില്ലേ? നമ്മൾ ക്ലാസ് എടുക്കണമെന്ന് തന്നെ പഠിച്ചു. കാരണം ഈ 5 ഏറ്റവും പ്രധാനപ്പെട്ടത്. നമ്മൾ ഇതൊന്നും ചെയ്യേണ്ടതും ഈ 5 ഒന്നുകൂടെ പറയാവോ മാതാജി? എന്താണ് ഫസ്റ്റത്തേതാണ്? മൂർത്തി ആരാധന, ഭാഗവത ശ്രവണം, സജ്ജന സംസർഗം, സങ്കീർത്തനം, മധുരാവാസം. നോട്ട് ചെയ്യേണ്ട മാതാജി 64 എണ്ണത്തിൽ ലാസ്റ്റത്തെ 5 അത് നിങ്ങൾ സെപ്പറേറ്റ് എഴുതണമെന്നില്ല. PDF ഉണ്ടല്ലോ, എന്നിട്ട് പിന്നെ എഴുതിയാൽ മതി കേട്ടോ. നമ്മുടെ സമയം പോകൂലേ? ഇതില് നമുക്ക് ഫസ്റ്റത്തെ പോയിന്റ് എന്താണ്? 64 എണ്ണത്തിൽ ആദ്യത്തെ പോയിന്റ് ഗുരുവിനെ സ്വീകരിക്കുക. രണ്ടാമത്തെ പോയിന്റോ? നയിക്കപ്പെടുകയും ഭക്തിയുത സേവനം നിർവഹിക്കാൻ നിർവഹിക്കുക. ത്യജിക്കാൻ ഇഷ്ടമില്ലാത്തവ. ഒന്നും മനസ്സിലായില്ല. ഒന്നാമത്തെ പോയിന്റ് ഗുരുവിനെ സ്വീകരിക്കുക. ഗുരുവിന്റെ ആശ്രയം സ്വീകരിക്കുന്നു. രണ്ടാമത്തത് ആത്മീയ സേവനം നിർവഹിക്കാൻ പഠിക്കുകയും ചെയ്യുക. ആചാര്യന്റെ നിർദ്ദേശങ്ങളെ കൃത്യമായി അനുസരിക്കുക. പിന്നത്തത് ഒച്ചയിൽ കേൾക്കണം. മാതാജി പറഞ്ഞൊന്ന്. ആത്മീയാചാര്യന്റെ ആജ്ഞകളെ അനുസരിക്കുക. അനുസരിക്കുക. ആത്മീയാചാര്യന്റെ നിയന്ത്രണത്തിൽ ആചാര്യന്മാരുടെ കാലടികളെ പിന്തുടരുക. അടുത്തത് കൃഷ്ണാവബോധത്തിൽ എങ്ങനെ പുരോഗതി കൈവരിക്കാമെന്നതിനെ കുറിച്ച് ഗുരുവിന്റെ ഉപദേശം തേടുക. അപ്പൊ ആദ്യത്തെ 5 എന്തിനെ കുറിച്ചാ പറയുന്നത്? ഗുരുവിനെ കുറിച്ച് അല്ലെ? നമ്മള് ഈ നിയാമക തത്വങ്ങൾ എന്ന് വെച്ചാൽ എന്താണ്? ഈ 64 നിയാമക തത്വങ്ങൾ എന്ന് നമ്മൾ പറഞ്ഞില്ലേ? ഇതെന്താണ് ശരിക്കും? ഈ നിയാമക തത്വങ്ങൾ എന്താണ് നമുക്ക് മനസ്സിലായത്? ഇത്രയും വായിച്ചപ്പോ നമുക്ക് എന്തെങ്കിലും നമ്മളൊരു മനസ്സിലൊരു രൂപം തോന്നില്ല. ഇത് എന്തായിരിക്കും? ചെയ്യേണ്ടതും പാലിക്കേണ്ടതുമായ അനുഷ്ഠാന വിധികൾ. പാലിക്കേണ്ടതായ അനുഷ്ഠാനം. അതെ, ഇവിടെ പറയുന്നുണ്ടല്ലോ, ഒരു വൈഷ്ണവർ പാലിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ് ഈ 64 പറയുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ഈ ഭക്തിയിലേക്ക് കടക്കാണ്. അപ്പൊ നമ്മള് അല്ലെ ഭക്തിയിലേക്ക് കടക്കുമ്പോ അതിന്റെ വാതിൽ എവിടെ നിൽക്കുന്നത്? ആരിലാണ് നിൽക്കുന്നത്? ഫസ്റ്റ് ഗുരുവിൽ അല്ലെ? വാതിൽ എവിടെയാ നിൽക്കുന്നത്? അപ്പൊ ഗുരുവിൽ. അപ്പൊ നമ്മള് ഭക്തി എന്ന് വെച്ചാൽ നമുക്കറിയാം ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക, ഭക്തിയുടെ സേവനം ചെയ്യാന്നുള്ളതാണ്. അപ്പൊ അതിന്റെ ഫസ്റ്റത്തെ ഡോറ് തുറക്കണമെങ്കിൽ നമുക്ക് ആ താക്കോൽ ആരുടെ കയ്യിലായിരിക്കുന്നത്? മനസ്സിലാവണ്ടോ? അപ്പൊ ഗുരുവിനാണ് ഏറ്റവും പ്രാധാന്യം. ഭക്തിയില് നമ്മൾ എത്ര ഞാൻ ഭക്തനാണെന്ന് പറഞ്ഞാലും നമുക്ക് ആരുടെ സഹായം വേണം അവിടെ? കാരണം അവിടെ നമുക്ക് പോകുമ്പോ നമുക്ക് അവിടെ റെക്കമെൻഡേഷൻ വേണം. ആ റെക്കമെൻഡേഷൻ ചെയ്യേണ്ടത് ആരാണ്? ഗുരുവാണ്. പരിചയമില്ലാത്തൊരു സ്ഥലത്ത് ചെല്ലുമ്പോ പരിചയമുള്ള ഒരു വ്യക്തി നമ്മളവിടെ പറഞ്ഞു കൊടുക്കണം അല്ലെ? ഇത് ഇന്ന ആളാണിതെന്ന്. നമുക്ക് പരിചയമില്ലാത്തൊരു സ്ഥലമാണ്. ഭഗവാന്റെ അടുത്തേക്ക് നമ്മൾ പോകുമ്പോ അവിടെ ഭഗവാന് പരിചയമുള്ള ഒരു വ്യക്തി ഉണ്ടാവും. ആ വ്യക്തി നമ്മളെ പരിചയപ്പെടുത്തി കൊടുക്കണം. ഇയാൾ എനിക്കറിയാം, എനിക്ക് പരിചയമുണ്ട്, ഈ പറഞ്ഞ പോലെയൊക്കെ ചെയ്യുന്ന വ്യക്തിയാണെന്ന് അവിടെ റെക്കമെൻഡ് ചെയ്യാൻ ഒരാൾ വേണം. അതാണ് ആര്? ഗുരു. അപ്പൊ നമുക്ക് ഭക്തിയിലേക്ക്
കടക്കണമെങ്കിൽ ആ വാതില് തുറക്കണമെങ്കിൽ നമുക്ക് അവിടെ ആരുണ്ടാവണം? ഒരു ഗുരു വേണം. അപ്പൊ ഫസ്റ്റ് നമ്മൾ പറയണ വെച്ചാല് ഗുരുവിനെ ആശ്രയിക്കുക. ഫസ്റ്റ് ഗുരു ആശ്രയം. നമ്മൾ പറഞ്ഞ ഫസ്റ്റ് പോയിന്റ് എന്താണ്? ഗുരു ആശ്രയം എന്നാ പറയുന്നത്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇസ്കോണിൽ പറഞ്ഞിട്ടുണ്ടോ ഗുരു ആശ്രയം എടുക്കാന്നൊക്കെ കേട്ടിട്ടുണ്ടോ? ഇസ്കോണിന് പരിചയമുള്ളവർ കേട്ടിട്ടുണ്ട്. ഗുരു ആശ്രയം എടുക്കാന്ന് പറയും നമ്മള്. ദീക്ഷ സ്വീകരിക്കുന്നതല്ല, അതിനേക്കാളൊക്കെ മുന്നേ ഫസ്റ്റ് നമ്മൾ ചെയ്യുന്ന ഗുരുവിനെ ആശ്രയിക്കുക. നമ്മൾ എപ്പോഴും ആശ്രയിക്കുക. നമുക്ക് പറ്റാത്തൊരു കാര്യമാണ് നമ്മൾ വേറൊരാളെ ആശ്രയിക്കുന്നത്, അല്ലെ? നമ്മൾ അതിനു വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? ഒരു ഗുരുവിനെ നമ്മൾ ആശ്രയിക്കുക. അതാണ് ഫസ്റ്റ് പറയുന്ന പോയിന്റ്. ഒന്നാമത്തെ പോയിന്റ് ആ യഥാർത്ഥ ആത്മീയ ഗുരുവിന്റെ ആശ്രയം സ്വീകരിക്കൽ. അതാണ് 7ാമത്തെ അധ്യായത്തിൽ ഫസ്റ്റ് പോയിന്റ്. നമ്മൾ ആ നിയാമക തത്വങ്ങളിൽ ആദ്യത്തെ പോയിന്റ് പറയുന്നത് നമ്മൾ എന്ത് ചെയ്യണം? ഒരു ഗുരുവിനെ ആശ്രയിക്കണം. നമുക്ക് ഈ 64 നിയാമക തത്വങ്ങള് നമുക്ക് കിട്ടണം. നമുക്ക് ഇതൊക്കെ ചെയ്യണം എങ്കിൽ ചെയ്യാൻ പാടില്ലാത്തൊക്കെ ഉണ്ട്, അല്ലെ? അപ്പൊ നമുക്ക് അതിനെന്ത് വേണം? നമുക്കൊരു ഗുരുവിന്റെ ആശ്രയം, ഗുരുവിന്റെ കാരുണ്യം നമുക്ക് വേണം. അപ്പൊ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? ഗുരു ആശ്രയം എടുക്കണം. നമുക്ക് എന്തൊരു കാര്യം ചെയ്യണമെങ്കിലും നമുക്ക് അറിയാത്തൊരു കാര്യം നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് എന്താണ്? നമുക്കൊരു വേറൊരു വ്യക്തിയുടെ ഹെൽപ്പ്, സഹായം നമുക്ക് വേണ്ടി വരും. അതാണ് ആര്? ഗുരു. ഗുരുവിന്റെ സഹായത്തോടെയാണ് നമുക്ക് ഭക്തി പ്രാക്ടീസ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ നമുക്ക് അറിയാവുന്നതാണ് ഭഗവാൻ എല്ലാ ശാസ്ത്രങ്ങളുടെ വേദങ്ങളും എല്ലാം ഭഗവാനിൽ നിന്നാണ് വന്നല്ലേ. ഭഗവാനാണ് എല്ലാത്തിന്റെ സൃഷ്ടാവ്. എന്നിട്ടും ഭഗവാൻ ആരുണ്ടായിരുന്നു? ഗുരു ഉണ്ടായിരുന്നു. ഭഗവാൻ ചെയ്ത് കാണിച്ചിരുന്നു. ഭഗവാൻ മനുഷ്യനായിട്ട് അവതരിച്ചപ്പോ ഭഗവാൻ അവിടെ ഒരു ഗുരുവിനെ സ്വീകരിച്ചിട്ടുണ്ട്. ആരായിരുന്നു ഭഗവാന്റെ ഗുരു? സന്ദീപനി മാഷെ ഗുരുവായിട്ട് സ്വീകരിച്ചു. ശ്രീരാമസ്വാമിയായിട്ട് ഭഗവാൻ അവതരിച്ചപ്പോഴും ഗുരു ഉണ്ടായിരുന്നു. ആരായിരുന്നു? ശ്രീരാമസ്വാമിയുടെ ഗുരു ആയിരുന്നായിരുന്നു? ശ്രീരാമസ്വാമിയുടെ ഗുരു വ്യാസദേവൻ, വസിഷ്ഠ മഹർഷി. അല്ലെ? അപ്പൊ ഇവരൊക്കെ അവതരിച്ചപ്പോഴും ഇവർക്കൊക്കെ ആരുണ്ടായിരുന്നു? ഗുരു ഉണ്ടായിരുന്നു. അപ്പൊ നമുക്കൊക്കെ ഒരു മാതൃക കാണിച്ചു തന്നിട്ടുണ്ട്. നമ്മളും എന്ത് ചെയ്യണം? നമ്മള് ദീക്ഷ എടുക്കാൻ നമുക്ക് ചിലപ്പോ പാടായിരിക്കും. കാരണം വീട്ടിലത്തെ സാഹചര്യങ്ങളും ഇതൊക്കെ നോക്കിയിട്ട് നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ എല്ലാവർക്കും എന്തെടുക്കാം? ഗുരുവിന് ആശ്രയം എടുക്കാം. ഗുരു ആശ്രയം എല്ലാവർക്കും ചെയ്യാൻ പറ്റും. നമ്മൾ 16 റൗണ്ട് നാമം ജപിക്കുക, നമുക്ക് യമനിയമങ്ങൾ പാലിക്കുക, നമുക്ക് എന്ത് സാധിക്കും? ഗുരു ആശ്രയം എടുക്കാൻ പറ്റും എല്ലാവർക്കും. ദീക്ഷ എടുക്കാനാണ് എല്ലാവർക്കും ബുദ്ധിമുട്ട് വരുന്നുണ്ടാവുക. കാരണം അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ശരിക്കും കുറച്ചും കൂടി കൂടി സ്ട്രോങ് ആയിട്ട് നമ്മൾ ചെയ്യണം. അപ്പൊ അത് നമ്മൾ വീട്ടിലത്തെ സിറ്റുവേഷൻ നോക്കിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം നമ്മൾ ദീക്ഷ എടുത്തു കഴിഞ്ഞാല് നമ്മൾ അതെന്താണ്? അത് നമ്മൾ കണ്ടിന്യൂ ചെയ്ത് പോകേണ്ടതാണ്. നമ്മൾ ദീക്ഷ എടുക്കുമ്പോൾ നമ്മളൊരു ഗുരുവിന് ഒരു വാക്ക് കൊടുക്കും. എന്താണ്? ഒന്നാമത്തെ പറയുന്നത് നമ്മൾ 16 റൗണ്ട് നാമം ജപിക്കും, യമനിയമങ്ങൾ പാലിക്കും, പിന്നെ കൃഷ്ണാവബോധം പ്രചരിപ്പിക്കും. ഈ 3 കാര്യം നമ്മൾ ആകെ പറയുന്നത്. പക്ഷെ ഇത് നമുക്ക് ചെയ്യുമ്പോൾ ചിലപ്പോ നമ്മളെ വീട്ടിലത്തെ നമ്മളെ സാഹചര്യത്തിനനുസരിച്ച് എപ്പോഴും നടക്കണമെന്നില്ല, എപ്പോഴും സാധിക്കണമെന്നില്ല. മാതാജി ദിവസവും 16 റൗണ്ട് ചൊല്ലുവോ മാതാജി? ചൊല്ലണം മാതാജി, അത് വാക്ക് കൊടുത്തതല്ലേ, ചെയ്യണ്ടേ? ദീക്ഷ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ജീവൻ പോകുന്നവരെ നമുക്ക് അല്ലെങ്കിൽ ഓർമ്മ നിൽക്കണം, ആ ബോധം നമുക്ക് നിൽക്കുന്നിടത്തോളം സമയം നമ്മൾ എന്ത് ചെയ്യണം? നമ്മളത് കാരണം നമ്മൾ ദീക്ഷ എടുക്കുമ്പോ ഗുരു ഭഗവാന് കൊടുക്കുന്ന ഒരു വാക്ക് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ അതുവരെ ചെയ്തിട്ടുള്ള നമ്മുടെ പേര് മാറും, നമ്മൾ അതുവരെ ചെയ്തിട്ടുള്ള നമ്മുടെ എല്ലാ പാപകർമ്മങ്ങളും എല്ലാതും ഗുരു ഏറ്റെടുക്കാണ്. നമ്മൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളുടെ ഉത്തരവാദിത്തം ഗുരുവിനാണ്. പിന്നെ ഇപ്പൊ നമ്മളിപ്പോ എന്തെങ്കിലും ചെയ്താല് ആ ചെയ്തതിന്റെ ശിക്ഷ ഗുരുവിനാണ് അത് കിട്ടുന്നത്. നമ്മൾ ഒരിക്കലും തെറ്റ് ചെയ്യാതിരിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം എപ്പോഴും. അപ്പൊ ദീക്ഷ എടുക്കുമ്പോ നമ്മൾ വിചാരിക്കും ഇനി നമ്മൾ എന്ത് ചെയ്താലും കുഴപ്പമില്ലല്ലോ, നമുക്കല്ലല്ലോ ഗുരുവിനാണല്ലോ എന്ന്. അങ്ങനെയല്ല. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഒരു കാര്യം നമ്മൾ പിന്നെ ആലോചിച്ചും പ്രവർത്തിക്കാനേ പാടുള്ളൂ നമുക്ക്. നമ്മൾ അതാണ് ദീക്ഷ എടുക്കുമ്പോ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യം. കാരണം നമ്മൾ യമനിയമങ്ങൾ പാലിക്കണം. നമ്മൾ ഇതേപോലെ തന്നെ നമ്മളറിയാലോ മറ്റുള്ളവരോട് നമ്മൾ അങ്ങനെ അതേ രീതിയിൽ സംസാരം കാര്യങ്ങളെല്ലാതും നമ്മളൊന്ന് ശ്രദ്ധിച്ച്, കാരണം നമ്മൾ ചെയ്യുന്നതിന്റെ ഫലം നമ്മളല്ല അനുഭവിക്കും. നമ്മളപ്പോ അതുകൊണ്ട് ഒരു ഗുരുവിൽ നിന്ന് ദീക്ഷ സ്വീകരിക്കുമ്പോൾ നമ്മൾ കുറച്ചൊന്ന് ശ്രദ്ധിക്കണം. അപ്പൊ നമുക്ക് പറ്റണമെങ്കിൽ ചെയ്യാം, ഒരു നല്ലതാണ്. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഗുരു ആശ്രയം നമുക്ക് എടുക്കാൻ പറ്റും, നമുക്ക് ചെയ്യാം. നമ്മൾ കൊടുക്കുന്ന വാക്ക് ഇതാണ്, നമുക്ക് ഓർമ്മ നിൽക്കുന്നത്. നമുക്ക് ബോധമില്ലെങ്കിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല അല്ലെ. ഇപ്പൊ നമുക്ക് വല്ല അസുഖങ്ങൾ വന്നു, നമ്മൾ ഓർമ്മ പോയി, നമുക്ക് നാമം ജപിക്കാൻ പറ്റണമെന്നില്ല, നമുക്കൊന്നും ചെയ്യാൻ സാധിക്കണമെന്നില്ല. അല്ലെങ്കിൽ ഇപ്പൊ ഗുരു നമ്മൾ ദീക്ഷ സ്വീകരിക്കുമ്പോ അന്ന് മുതലായിട്ടാണ് നമുക്ക് എന്ത് വരുന്നത്? ഭഗവാനായിട്ടുള്ള കണക്ഷൻ നമുക്ക് വരുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭഗവാൻ ഇപ്പൊ നമ്മൾ നാമം ജപിക്കുന്നുണ്ട്, നമ്മൾ ഇതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഭഗവാനായിട്ട് നമ്മൾ കണക്ഷൻ ആയിട്ടില്ല. ആ കണക്ട് ചെയ്യണത് ആരാണ്? ഗുരുവാണ്. ഒരു ചങ്ങല പോലെയാണത്.
ഒരു ചങ്ങല പോലെയാണ്. ആ ചങ്ങല കണക്ട് ചെയ്ത് തരണമെങ്കിൽ ആർക്കേ സാധിക്കുള്ളത്? അത് ഗുരുവിന് മാത്രമേ സാധിക്കുള്ളൂ. നമുക്ക് നേരിട്ട് ചെന്ന് കണക്ട് ചെയ്യാൻ നമുക്ക് സാധിക്കില്ല. അതാണ് അവിടെ ആ ഗുരു നമുക്കത് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ കണക്ട് ചെയ്യുന്നത്. അപ്പൊ ഗുരു നമ്മളെ റെക്കമെൻഡ് ചെയ്യാണ്, ഇന്ന് മുതൽ ഇവര് 16 മാല ജപിക്കും, ഇതൊക്കെ പാലിക്കും, ഇവരെ ആ രീതിയിൽ കൊണ്ടുപോകും എന്ന് ഭഗവാൻ ഗുരു വാക്ക് കൊടുക്കുമ്പോ ഭഗവാൻ നമ്മളെ ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഗുരു ആരാണ്? ഭഗവാന്റെ ശുദ്ധ ഭക്തനാണ്. ഗുരു പറഞ്ഞ ഞാനൊരു സംശയം ചോദിച്ചോട്ടെ? അതായത് ഇപ്പൊ ഞങ്ങൾക്ക് മാതാജി ആണല്ലോ അങ്ങനത്തെ ഉപദേശങ്ങൾ തരുന്നത്. അപ്പൊ മാതാജി ഞങ്ങളുടെ ഒരു ഗുരുവിന്റെ സ്ഥാനമല്ലേ? ടീച്ചറെ സ്ഥാനം. ഗുരു എന്ന് പറയുമ്പോ കുറെ അർത്ഥങ്ങൾ മാറിപ്പോകും മാതാജി. മാതാജി ഗുരു തന്നെയാണ്. ടീച്ചർ എന്ന് പറയാം. നിങ്ങൾക്ക് അറിയാത്ത കാര്യം എനിക്ക് അറിയുന്നത് ഞാൻ പറഞ്ഞു തരുന്നത് മാത്രം. ഗുരു ഉപദേശാമൃത് ആലോചിച്ച് നോക്കണം. ഉപദേശാമൃതത്തിലെ ശ്ലോകം ഉണ്ടല്ലോ, അതിലെ ഒരു കാര്യം പോലും നമ്മൾ പാലിച്ചിട്ടുണ്ടാവില്ല. നമ്മൾ ഗുരു എന്ന് പറയാനായിട്ടുള്ള യോഗ്യത നമുക്കില്ല. നമ്മൾ ടീച്ചർ എങ്ങനെയാണ്? നമുക്ക് അറിയാത്ത കാര്യങ്ങൾ നമ്മൾ മറ്റുള്ളവരോട് ചോദിച്ച് നമുക്ക് അറിയുന്നത് പറഞ്ഞു തരുന്നു. ടീച്ചറും ഗുരു ഭഗവത്ഗീതയിൽ പറയുന്നുണ്ടല്ലോ മാതാജി, നമുക്ക് ഭഗവാനെ മാതാജി ആത്മീയതയെ പറ്റി ആര് പറഞ്ഞാലും അത് ഗുരുവല്ല. അപ്പൊ മാതാജി. പക്ഷെ ആ ഗുരു എന്ന് പറയുമ്പോൾ അതിന്റെ ആ ടീച്ചറിന് ഞാൻ തിരുത്തി പറഞ്ഞിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ, ആ ഗുരു എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിലല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഗുരു എന്ന് പറയുമ്പോൾ ആചാര്യന്മാര്. ഇപ്പൊ നമ്മളെ ഗുരു എന്ന് പറയുമ്പോൾ നമുക്ക് പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മുടെ ശിക്ഷാ ഗുരു എന്ന് പറയാം. നമുക്ക് ഇവിടെ നമ്മുടെ ടെമ്പിൾ പ്രസിഡന്റ് നാമനിഷ്ഠ ദാസ് പ്രഭുജി ആരാണ്? സന്യാസിയാണ്, ആചാര്യനാണ്. അവരെങ്ങനെയാണ്? അവരുടെ ജീവിതം മുഴുവനും ഭഗവാന്റെ സേവനത്തിന് വേണ്ടി നീക്കി വെച്ചവരാണ്. നമ്മൾ അങ്ങനെയല്ല. നമ്മൾ എല്ലാ രീതിയിലും നമ്മുടെ വീട്ടു സുഖങ്ങളും എല്ലാതും കഴിഞ്ഞ് നമ്മളെല്ലാ കാര്യങ്ങളും എന്താ പറയാ ചെയ്തിട്ട് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നവരാണ്. അപ്പൊ നമ്മള് ഗുരുവിന്റെ യോഗ്യതകൾ പറയുന്നില്ലേ? വാചോവേഗം, മനസ്സാവേഗം, ജിഹ്വാ ക്രോധവേഗം, അതൊക്കെ പാലിച്ചവരായിരിക്കണം, ചെയ്യാൻ പറ്റുന്നവരായിരിക്കണം. നമ്മളൊന്നും അവിടെ എത്തിയിട്ടില്ല. നമ്മൾ ആരല്ല, നമ്മൾ ഗുരുക്കന്മാരല്ല. നമ്മള് പറയുമ്പോ ഇങ്ങനെ പറയും, നമ്മള് ശിക്ഷാഗുരു നമ്മളിങ്ങനെ പറഞ്ഞാലും ബേസിക്കലി നമ്മുടെ ഉള്ളിൽ നമുക്ക് മനസ്സിലാക്കണം നമ്മൾ ആരാണ്? ടീച്ചറാണ്. ടീച്ചർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അറിയാത്ത കാര്യങ്ങൾ പറഞ്ഞു തരുന്നു, അല്ലെ? ടീച്ചർ ആവാനുള്ള യോഗ്യത എനിക്കില്ല. കാരണം എനിക്കും ഒന്നും അറിയില്ല. ഞാനും ഇതേപോലെ നിങ്ങളെ പഠിപ്പിക്കുമ്പോഴാണ് ഞാനും പഠിക്കുന്നത്. ഇതൊക്കെ പറയുമ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അതാണ് ഗുരുവും ടീച്ചറും തമ്മിലൊരു വ്യത്യാസം ഉണ്ട്. അവിടെ വലിയൊരു വ്യത്യാസമുണ്ട്, ചെറിയ വ്യത്യാസമല്ല ഉള്ളത്. അതല്ലേ മാതാജി ഭഗവത്ഗീതയിൽ പറയുന്നുണ്ടല്ലോ, ഭഗവാനെ കുറിച്ച് കൂടുതൽ അറിയണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ഒരു ഗുരു നമ്മുടെ മുന്നിൽ എത്തുന്ന. അത് ശരിക്കും വാസ്തവമാണല്ലോ. കാരണം ഞങ്ങൾ അത് ആഗ്രഹിച്ചുകൊണ്ട് മാതാജിയുടെ മുന്നിൽ ഞങ്ങൾക്ക് ഇരിക്കാൻ പറ്റിയില്ലോ. അപ്പൊ അങ്ങനെ നോക്കുമ്പോ ചെറിയൊരു സ്ഥാനം മാതാജിക്ക് ഇല്ലേ എന്നൊരു സംശയം, അത്രേ ഉള്ളൂ. അതില്ല എന്നല്ല പറഞ്ഞു. ഇപ്പൊ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് അതിലേക്ക് വഴി കാണിച്ച് ഞാൻ തരുന്നുണ്ട്. നിങ്ങൾക്ക് ഇപ്പൊ മാതാജിയുടെ മുന്നിൽ പെട്ടില്ലെങ്കിൽ ഞങ്ങള് ഈശോപനിഷത്ത് എന്താണെന്നും അറിയില്ല, ഉപദേശാമൃതം എന്താണെന്നും അറിയില്ല. അതെ, ഇപ്പൊ ഞാൻ എന്താ ചെയ്യണം? നിങ്ങൾ ആഗ്രഹിക്കുന്നവർക്ക് നിങ്ങൾ ആ വഴിയിലേക്ക് തിരിച്ചു വിട്ടുതരാം. ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ആ ഗുരുവിന്റെ അടുത്തേക്ക് നിങ്ങൾ ആക്കി വിടുകയാണ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും ആ ഗുരു നിങ്ങളെ മുന്നിൽ വരും. പക്ഷെ അതിന് ഞാൻ എന്ത് ചെയ്തു തരുന്നുണ്ട്? ആ ഗുരുവിനെ കുറിച്ചും കാര്യങ്ങളെ കുറിച്ചും പറഞ്ഞു തരുമ്പോ നിങ്ങൾക്ക് ആ അറിവ് നേടണം. അപ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാവുന്നത് ഒരു ഗുരുവിന്റെ ആവശ്യം ഉണ്ടെന്നുള്ളത്. അതിപ്പോ ഞാൻ പറഞ്ഞു തരുമ്പോ നിങ്ങൾക്ക് മനസ്സിലാകാണ് ഒരു ഗുരുവിന്റെ ആവശ്യം നമുക്കുണ്ട് എന്ന്. ആ അറിവ് ഞാൻ തരുന്നുണ്ട് നിങ്ങൾക്ക്. അപ്പൊ എന്താ സംഭവിക്കുന്നത്? ആ ഗുരു നമ്മുടെ മുന്നിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കും. അപ്പൊ ഇങ്ങനെയൊക്കെ പറയുമ്പോ അപ്പൊ ഒരു ഗുരു വേണല്ലേ എന്ന് തോന്നുമ്പോ സ്വാഭാവികമായിട്ടും നമ്മുടെ മുന്നിലേക്ക് എന്ത് വരും? നമ്മുടെ മുന്നിലേക്ക് ആര് വരും? ഗുരു വരും. അതിനുള്ള അവസരങ്ങൾ അല്ലെങ്കിൽ അതിന്റെ വഴികൾ നമുക്ക് തുറന്നു വരും. അപ്പം അതാണ് ഞങ്ങളെ ഗുരുവിലേക്ക് എത്തിക്കുന്ന ഒരു വഴികാട്ടിയായിട്ട് മാറുക. അതെ, അതാണ് ശരിക്കും വരുന്നത്. ആരാണ് നമ്മള് വഴികാട്ടി? ഗുരു. ശിക്ഷാഗുരുക്കന്മാര് കുറെ ഉണ്ടാവും നമുക്ക്. ഇപ്പൊ നിങ്ങൾ പറഞ്ഞാലും ഇപ്പൊ ഞാനും നിങ്ങളെ പറയുമ്പോ ഒരു ശിക്ഷാഗുരു ആണെന്ന് പറയും ഗുരു. പക്ഷെ ആ ഗുരു എന്ന വാക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ ടീച്ചർ എന്ന് പറയുന്നു. പക്ഷെ ശരിക്കും നമ്മളെ ആ ഭഗവാനിലേക്ക് എത്തിക്കുന്നത് ഒരാളായിരിക്കും. അതാണ് നമ്മുടെ ഒറിജിനൽ ഗുരു. ബാക്കിയുള്ളവര് നമുക്ക് എന്താണ്? ഇപ്പൊ ഞാൻ മാത്രല്ല, നിങ്ങൾക്ക് ഈ ലിങ്ക് നിങ്ങൾക്ക് തന്നൊരു വ്യക്തി ഉണ്ടാവുമല്ലോ, ആ വ്യക്തി നമ്മുടെ ഗുരുവാണ്. ആ വ്യക്തി നമ്മുടെ വഴി. മാതാജി ആ ലിങ്ക് ഞങ്ങക്ക് സെല്ലെന്നാ കിട്ടിയത്. എങ്ങനെയായിരുന്നു? ആ ലിങ്ക് ഒരു ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തെന്ന് വിചാരിക്കൂ, അല്ലെങ്കിൽ ഒരു ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തെന്ന് വിചാരിക്കൂ. അത് ആരെങ്കിലും ഒരാളാണ് അവിടെ ചെയ്തിട്ടുണ്ടാവുക, അല്ലേ? നമുക്കൊരു കാരണം ആരാണ് വന്നിട്ട് ആ ഒരു വ്യക്തിയാണ് നമുക്ക്. ആ വ്യക്തിയും ആരാണ്? നമ്മളെ ആത്മീയ പാതയിലേക്ക് നമ്മളെ ആക്കി തന്നത് ആ വ്യക്തിയാണ്. ആ വ്യക്തിയും നമ്മുടെ ഗുരുവാണ്.
അപ്പൊ നമുക്ക് അത് രണ്ടു തരം ഗുരുക്കന്മാരുണ്ട്, ശിക്ഷാഗുരു, ദീക്ഷാഗുരു. നിങ്ങൾക്ക് ക്ലാസ്, അതായത് ഒരു ബ്രിഡ്ജ് കോഴ്സ് ഉണ്ട്, അത് ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എടുക്കും. അപ്പൊ നിങ്ങൾക്ക് ഒന്നും കൂടി മനസ്സിലാക്കാൻ സാധിക്കും. രണ്ട് ഗുരുക്കന്മാരുണ്ട് നമുക്ക് പറയാം, ശിക്ഷാഗുരു, ദീക്ഷാഗുരു. ശിക്ഷാഗുരു, ദീക്ഷാഗുരു, രണ്ട് ഗുരു ഉണ്ടാവും. ശിക്ഷാഗുരു എന്ന് പറയുന്നത് നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഭഗവാനെ കുറിച്ചും ഇത്തരത്തിലുള്ള ആത്മീയ ജ്ഞാനങ്ങളൊക്കെ തരുന്ന ഗുരുക്കന്മാരാണ് ശിക്ഷാഗുരുക്കന്മാര്. ആ ശിക്ഷാഗുരുക്കന്മാര് കുറേ ഉണ്ടാവും നമുക്ക്. ഇപ്പൊ നമ്മളിപ്പോ ഇവിടെ ഭഗവത്ഗീത ക്ലാസ് കേട്ടു, ചിലപ്പോ വേറെ ഒരു സൂമിന്റെ ലിങ്കിൽ കയറിയിട്ട് വേറെ നമ്മൾ ഈശോപനിഷത്ത് പഠിച്ചു. അങ്ങനെ നമ്മളിപ്പോ 10 പേരെ കയ്യിൽ നിന്ന് നമ്മളിങ്ങനെ ഓരോ ക്ലാസ്സുകൾ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ക്ലാസ്സിനും നമുക്ക് എന്തെങ്കിലും ഒരു അറിവ് കിട്ടുന്നുണ്ടാവും. അപ്പൊ അവരൊക്കെ ആരാണ്? നമ്മളെ ടീച്ചർമാരാണ്, ശിക്ഷാഗുരുക്കന്മാരാണ് അവർ. അതായത് നമുക്ക് ആ ശിക്ഷ നൽകുന്നവരാണ്, നമുക്ക് ആ അറിവ് പകർന്നു തരുന്നവരാണ്. അത് എത്ര വേണമെങ്കിലും ഉണ്ടാവും നമുക്ക് ശിക്ഷാഗുരുക്കന്മാര്. പക്ഷെ ദീക്ഷാഗുരു എന്ന് പറയുന്നത് ഭഗവാനായിട്ട് കണക്ട് ചെയ്യുന്ന വ്യക്തി, അത് ഒരേ ഒരാളുണ്ടാവുള്ളൂ നമുക്ക്. ഭഗവാനായിട്ട് കണക്ട് ചെയ്യുന്ന വ്യക്തി, അത് ഒരേ ഒരു വ്യക്തി, ഒരാളുണ്ടാവുള്ളൂ നമുക്ക്, ദീക്ഷാഗുരു. ആ ഗുരുവിനാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ശിക്ഷാഗുരുക്കന്മാർ നമുക്ക് ഇഷ്ടത്തിനുണ്ടാവും, പക്ഷെ ഈ ശിക്ഷാഗുരുക്കന്മാരാണ് നമുക്ക് എന്ത് തരുന്നത്? ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത്. അപ്പൊ ഇത് പറയുമ്പോഴാണ് നമ്മളെ മനസ്സിൽ ഒരു ഗുരുവിന്റെ ആവശ്യകതയെ കുറിച്ച് മനസ്സിലാക്കുന്നത്, ഭഗവാനെ കുറിച്ച് കുറെ കാര്യങ്ങൾ നമുക്ക് അറിയുന്നത്. കാരണം ഈ ശാസ്ത്രങ്ങളും ഗ്രന്ഥങ്ങളും ഒക്കെ അറിയുമ്പോഴാണല്ലോ നമുക്ക് ഇതിന്റെ പ്രാധാന്യത്തെ കുറിച്ച് നമ്മൾ അറിയുന്നത്. അത് പറഞ്ഞു തരുന്നത് ഇപ്പൊ നമുക്ക് ഈ ലിങ്ക് തന്നൊരു വ്യക്തി, നമ്മൾ ഈ ഗ്രൂപ്പിൽ ആഡ് ചെയ്തൊരു വ്യക്തി, അങ്ങനെ ആരുമാകാം. ചിലപ്പോ നമ്മള് റോഡിലൂടെ നടന്നു പോകുമ്പോ ഒരു നോട്ടീസിൽ നിന്നായിരിക്കും നമുക്ക് അത് കിട്ടുന്നത്. അത് അവിടെ കൊണ്ടിട്ട വ്യക്തി ഉണ്ടാവില്ല, അത് നമുക്ക് അവര് പോലും അറിയുണ്ടാവില്ല. അത് നമ്മൾ അജ്ഞാന സുഹൃതം കൊണ്ട് നമ്മൾ പറയുന്നുണ്ട്, ഭക്തിയിലേക്ക് വരാൻ അജ്ഞാന സുഹൃതം. അതായത് നമ്മൾ പോലും അറിയാത്ത രീതിയിൽ ചിലപ്പോ നമ്മള് എന്താ പറയാ, റോട്ടിൽ കൂടെ രഥയാത്ര പോകും, രഥയാത്ര ഒക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ ഘോഷയാത്രകള് ഭഗവാന്റേത്. ചിലപ്പോ അവര് പ്രസാദമൊക്കെ വിതരണം ചെയ്യുന്നുണ്ടാവും. ആ പ്രസാദം കഴിച്ചിട്ട് ചിലപ്പോ നമുക്കറിയാതെ ചിലപ്പോ അവരെന്തെങ്കിലും ക്ലാസ്സിനെ കുറിച്ച് പറഞ്ഞത് കേട്ട്, അല്ലെങ്കിൽ പ്രസാദത്തിലൂടെ നമ്മൾ ഇതിലെത്താം, അല്ലെങ്കിൽ ആ ഘോഷയാത്ര കേട്ട് നമ്മൾ അങ്ങനെ വരാം. അതായത് നമുക്ക് പോലും അറിയില്ല നമ്മൾ ഈ ഗ്രൂപ്പിൽ എങ്ങനെ കയറി പറ്റണെന്ന്. ചിലപ്പോ ആരെങ്കിലും വെറുതെ നമ്മളെ നമ്പർ അതിൽ ആഡ് ചെയ്തതായിരിക്കും, നമ്മൾ അറിയാത്തവരായിരിക്കും. പക്ഷെ അവരൊക്കെ എന്താണ്, നമ്മളെ ഈ വഴിയിലേക്ക് കൊണ്ടുവന്നതാണ്, തിരിച്ചു വിട്ടതാണ് അവരൊക്കെ. അപ്പൊ അവരൊക്കെ നമ്മളെ ഗുരുക്കന്മാരെന്ന് പറയാം, നമുക്ക് ടീച്ചർമാര് എന്ന് പറയാം അവരെ. അപ്പൊ പക്ഷെ ദീക്ഷാഗുരു എന്ന് പറയുന്നത് ഒരേ ഒരു ഗുരു ഉണ്ടാവുള്ളൂ, ദീക്ഷാഗുരു. ആ ഗുരുവാണ് നമ്മളെ ഭഗവാനായിട്ട് കണക്ട് ചെയ്യിക്കുന്നത്. രണ്ട് ഗുരുക്കന്മാരുണ്ട്. എന്നോടല്ല അല്ലെ? അപ്പൊ ഇത്രയും നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ നമുക്ക് പറയാൻ എളുപ്പത്തിന് നമുക്ക് ടീച്ചർമാരെന്ന് പറയുന്നതായിരിക്കും നല്ലത്. കാരണം നമുക്ക് കുത്താണ് അല്ലെങ്കിൽ അത് കേൾക്കുമ്പോ, കാരണം നമുക്ക് നമ്മൾ ആരും അങ്ങനത്തെവരല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് നമ്മള് പറയാനായിട്ട് ഇത്തിരി സൗകര്യം എനിക്ക് തോന്നുന്നു ടീച്ചർ ആയിരിക്കും എപ്പോഴും. ഗുരു എന്ന വാക്ക് കേൾക്കുമ്പോ തന്നെ ഒരു പേടി എപ്പോഴും, കാരണം അത് ടീച്ചറെ, നമ്മളെ സനാതന ധർമ്മത്തിലും നമ്മളെ ഭാഗവതത്തിലും എല്ലാത്തിലും ഗുരു എന്നല്ലേ പറഞ്ഞല്ലോ, നമ്മളൊരു ഇംഗ്ലീഷ് വേർഡ് അല്ലേ ടീച്ചർ എന്നുള്ളത്? അതെ, ഗുരു തന്നെയാണ്. പക്ഷെ നമ്മളത് എന്തുകൊണ്ടാ തിരുത്തി പറയണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ഗുരു ആവേണ്ട യോഗ്യതകൾ നമ്മൾ പഠിച്ചു. നമ്മൾ ഒരിക്കലും എന്ത് പാടില്ല, നമുക്ക് സാധാരണ നമുക്ക് പറ്റുന്ന ഒരു മനുഷ്യരുടെ പ്രോബ്ലം എന്താണെന്നറിയാം എപ്പോഴും നമുക്ക് ഉണ്ടാവണ, നമ്മളിങ്ങനെ കുറെ നമ്മള് ഗുരുവാണ്, നമ്മൾ അങ്ങനെയാണെന്നൊക്കെ പറയുമ്പോ, ഇപ്പൊ നമുക്ക് ചെറിയൊരു എക്സാമ്പിൾ നമുക്ക് പറയാം. ഇപ്പൊ നമ്മ ക്ലാസ് എടുക്കാണ്, ഇപ്പൊ പറയാണ് മാതാജിയുടെ ഭയങ്കര നല്ല ക്ലാസ് ആണ്, മാതാജി ഞങ്ങൾ നല്ല ഗുരുവാണ്. അങ്ങനെ പറയുമ്പോ മനുഷ്യർക്ക് ഉണ്ടാവുന്ന ഒരു പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് കേൾക്കുമ്പോ നമ്മൾ പോലും അറിയാതെ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ പൊങ്ങി പോകും. സംഭവിക്കുന്നത് അത്. പക്ഷെ സ്വാഭാവികമായിട്ട് അത് അങ്ങനെ വരും. അങ്ങനെ വരുമ്പോ എന്താ, നമുക്ക് തോന്നും ഞാനൊരു ഗുരുവാണെന്ന് തോന്നും. ഒരു ഗുരുവാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ കഴിഞ്ഞു. പിന്നെ നമ്മൾ നേരെ താഴ്ത്തിക്കാൻ പോകാം. നമുക്ക് ഒരിക്കലും എന്ത് പാടില്ല, അങ്ങനെ നമ്മളെ മൈൻഡിൽ വരാതിരിക്കണമെങ്കിൽ നമ്മൾ എല്ലാവരും ശ്രദ്ധിക്കണം എപ്പോഴും. അതായത് നമ്മൾ ഒരിക്കലും അങ്ങനെ ഒരു അവസരം നമ്മൾ ഉണ്ടാക്കരുത്. നമുക്കറിയാം ഇപ്പൊ ഓരോ കാര്യങ്ങൾ നമുക്കറിയാം, പക്ഷെ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് അങ്ങനെ പറയുമ്പോ സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. സ്വാഭാവികമായിട്ട് നമ്മൾക്ക് എല്ലാവർക്കും സംഭവിക്കുന്ന കാര്യങ്ങളാണത്. മനുഷ്യരാണ് നമ്മളൊക്കെ അല്ലെ? കാരണം നമ്മളെ മായ പിടിക്കാനായിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് ഏത് രീതിയിലാണെന്നുള്ളത്. നമുക്ക് അറിയാതെ നമുക്ക് തോന്നും എനിക്കെന്തോ എന്നുള്ളൊരു തോന്നൽ വരും, എനിക്ക് എന്നൊക്കെ വരും. അപ്പൊ അവിടെ എന്ത് സംഭവിക്കും? കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ട് നമ്മൾ ടീച്ചർ എന്ന് പറയുമ്പോ എന്താണ്, എപ്പോഴും ടീച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു കൊടുക്കാനായിട്ട്, നമ്മൾ അറിയാത്ത കാര്യങ്ങൾ, ഇപ്പൊ നമുക്ക് അറിയുന്ന കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നു, മനസ്സിലാക്കി കൊടുക്കുന്നു, അത്രേ ഉള്ളൂ. പക്ഷെ ഗുരു എന്ന് പറയുമ്പോ ശരിക്കും നമ്മൾ ഇതിൽ പറയുമ്പോൾ ഗുരു എന്ന് തന്നെയാണ് നമ്മൾ പറയുന്നത്. മാതാജി പറഞ്ഞ കറക്റ്റാണ്, ഗുരു എന്നാണ് പറയുന്നത്. പക്ഷെ ഞാൻ അത് തിരുത്തി പറയുന്നതിന്റെ ഒരു കാരണം,
നമ്മൾ എപ്പോഴും ആ ഒരു രീതിയിൽ നമ്മൾ ചിന്തിച്ചു പോകും. ഒന്ന് ചോദിച്ചോട്ടെ മാതാജി, മാതാജി ഒന്ന് ചോദിച്ചോട്ടെ, ഈ മായ എന്ന് പറഞ്ഞ സംഭവം നമ്മളെ ബാധിക്കാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ എപ്പോഴും ഭഗവാനെ പിടിച്ചിരിക്കണം മാതാജി, എപ്പോഴും ഭഗവാനെ ഓർത്തുകൊണ്ടിരിക്കുക. വേറെ ഒരു വഴിയില്ല നമുക്ക് മായമ്മ പിടിക്കാനായിട്ട്. ഗ്യാപ്പ് കിട്ടാൻ നോക്കിയിരിക്കും. എപ്പോഴും ഭഗവാനെ ഓർത്തുകൊണ്ടിരിക്കുക, ഒരിക്കലും മറക്കാതിരിക്കുക. അല്ല നമ്മൾ പറഞ്ഞില്ലേ, നമ്മൾ പഠിച്ചില്ലേ അത്? പഠിച്ചോ? എപ്പോഴും ഓർമ്മിക്കുക, ഒരിക്കലും മാതാജി. വേറൊരു കാര്യം കൂടി ഉണ്ട്. നമ്മളിപ്പോ ഭഗവാനെ കുറച്ച് ഇങ്ങനെ ഭഗവാന്റെ കാലിൽ തൊട്ട് നമ്മൾ പ്രാർത്ഥന തുടങ്ങിയിട്ടുള്ളൂ. അപ്പോഴേക്കും നമുക്ക് എന്തെങ്കിലും ഒരു തിരക്ക് വന്നിട്ട് നമ്മൾ ഒരു ദിവസം കുറവാ വിളിച്ചേച്ചാ എന്തെങ്കിലും ഒരു ദുഃഖത്തിന്റെ അനുഭവം നമുക്ക് കിട്ടും. അപ്പൊ കൂടുതല് ഭഗവാനെ വിളിച്ചു തുടങ്ങും. തനിയെ തന്നെ നമുക്ക് അങ്ങനെ ജപം വന്നു തുടങ്ങും. അയ്യോ, ഞാൻ ഇന്ന് ഭഗവാനെ വിളിച്ചില്ലല്ലോ, അതുകൊണ്ടാണ് എനിക്ക് ഈ ദുഃഖം തന്നേന്ന്. നമ്മളിങ്ങനെ അടുത്തുകൊണ്ടിരിക്കുമ്പോ എനിക്ക് മനസ്സിലായ ഒരു കാര്യം മാതാജി അത്. അപ്പൊ നമ്മള് വല്ല ഫംഗ്ഷന് പോയിട്ടേ അപ്പൊ അതിന്റെ തിക്കും തിരക്കാണ്. അപ്പൊ നമുക്ക് ഒരു നേരം പെട്ടെന്ന് ഭഗവാനെ വിളിക്കാൻ പറ്റിയില്ല എന്ന് വെച്ചാൽ വീട്ടിലെത്തുമ്പോഴേക്ക് എന്തെങ്കിലും ഒരു അനുഭവം കിട്ടും. അതുപോലെ ഇപ്പോഴെല്ലാം നമ്മൾ എന്തെങ്കിലും ഒന്ന് നാമം ചൊല്ലുക അല്ലെങ്കിൽ ഇങ്ങനെ ജപിക്കുക വല്ലതും ചെയ്യാതിരുന്ന അതൊരു എന്തോ ഒരു കുറ്റം ചെയ്ത മാതിരിയാ നമുക്ക് മനസ്സിന് അങ്ങനെ തന്നെയാണ് തോന്നേണ്ടത്. നമുക്ക് ഇതിലേക്ക് കടക്കാം, സബ്ജക്റ്റിലേക്ക് പോകാം നമ്മള്, അല്ലെങ്കിൽ നമുക്ക് സമയം ഇന്ന് നമ്മൾ പോകും. അപ്പൊ നമ്മളിപ്പോ പറഞ്ഞു വന്നത് ഗുരുക്കന്മാരെ പറ്റിയില്ല. അപ്പൊ നമ്മളെ ശിക്ഷാഗുരു ഉണ്ട്, ദീക്ഷാഗുരു ഉണ്ട്. അപ്പൊ ദീക്ഷാഗുരു നമുക്ക് ദീക്ഷ എന്ന് വെച്ചാൽ നമ്മള് ദീക്ഷയ്ക്ക് ഇത്രയും പ്രാധാന്യം കൊടുക്കുന്നത് കലിയുഗത്തിൽ പറഞ്ഞിരിക്കുന്ന യജ്ഞം എന്താണ്? നാമജപ യജ്ഞാണ് അല്ലെ, ഹരിനാമ സങ്കീർത്തനം. അപ്പൊ നമ്മൾ എടുക്കുന്ന ദീക്ഷ എന്ന് പറഞ്ഞാൽ ഹരിനാമ ദീക്ഷയാണ് നമ്മൾ സ്വീകരിക്കുന്നത്. ഒരു ഗുരുവിൽ നിന്ന് നമ്മൾ ചൊല്ലുന്നത് ഹരിനാമ മന്ത്രം, മഹാമന്ത്രമാണ് നമ്മൾ ചൊല്ലുന്നത്. ആ മഹാമന്ത്രം ഇപ്പൊ നമ്മൾ ചൊല്ലുന്നത് എങ്ങനെയാണ്? നമുക്ക് മനസ്സിലായി ഭഗവാന്റെ നാമം ചൊല്ലണമെന്ന് നമ്മൾ ജപമാലയിൽ നാമം ചൊല്ലുന്നു. പക്ഷെ ദീക്ഷ സ്വീകരിക്കുമ്പോ ആ ഗുരു നമുക്ക് മന്ത്രം ചൊല്ലിത്തരാണ് ചെയ്യുന്നത്. ഗുരുവാണ് നമുക്ക് അവിടെ മന്ത്രം ചൊല്ലിത്തരുന്നത്. ആ ഗുരു മന്ത്രം ചൊല്ലിയ മാലയാണ് നമുക്ക് തരുന്നത്. നമ്മൾ ജപിക്കുന്ന മാല എന്ന് പറഞ്ഞാല് ഗുരു ജപിച്ച മാലയായിരിക്കും നമുക്ക് തരുന്നത്. അപ്പൊ എന്താണ്, നമുക്ക് ആ മാലയ്ക്ക് തന്നെ കുറച്ചും കൂടി ഒരു പവർ നമുക്ക് കിട്ടും അല്ലെ. പിന്നെ ഗുരുവാണ് നമുക്ക് ആ മാല തരുന്നത്. ആരാണ്? ഗുരുവാണ്. ഗുരു ആ മാല നമുക്ക് തരുമ്പോ ഒരു വലി പിടിക്കും, ഇങ്ങനെ ഒരു വലി വലിക്കും ഗുരു. അതായത് നമ്മുടെ എല്ലാ കർമ്മങ്ങളും അതോടുകൂടി വലിച്ചെടുക്കാണ് ഗുരു. അപ്പൊ നമ്മുടെ പേര് മാറും. നമ്മൾ ഇതുവരെയുള്ള നമ്മളെല്ലാം കഴിഞ്ഞ് നമുക്ക് വീണ്ടും ഒരു ജന്മാണത്, രണ്ടാമത്തെ ഒരു ജന്മാണ് ശരിക്കും പറഞ്ഞ ദീക്ഷ സ്വീകരിക്കാന്ന് പറയുന്നത്. നമ്മുടെ അച്ഛനും അമ്മയുടെ പേര് നമ്മളെ മാറ്റി വേറൊരു പേര് നമുക്ക് വരാണ് ചെയ്യുന്നത് ശരിക്കും. അങ്ങനെ അപ്പൊ അന്ന് വരെ നമ്മുടെ പേര് വേറെയാണ് ഉണ്ടാവുന്നത്. അതിനുശേഷം ഇപ്പൊ നമ്മൾ ഒഫീഷ്യൽ പേര് മാറില്ല, നമ്മളെ ഒഫീഷ്യൽ നെയിം അത് തന്നെ വരും. നമ്മളെല്ലാത്തിലും അങ്ങനെയാണല്ലോ വരുന്നത്. പക്ഷെ നമ്മുടെ ആധ്യാത്മികമായിട്ട് നമ്മുടെ ക്ലാസ്സുകളിലും നമ്മളിവിടെ എല്ലാവരും അറിയപ്പെടുന്നത് എങ്ങനെയാണ്? ഈ പേരിലായിരിക്കും നമ്മളെ പിന്നെ അറിയപ്പെടുന്നത്. മറ്റേ പേര് നമ്മൾ ആരും അറിയുന്നില്ല. ഇപ്പൊ നിങ്ങൾക്ക് എന്റെ പേര് അറിയില്ല. നിങ്ങൾക്ക് ആകെ അറിയുന്നത് എന്താണ്? മണിപൂഷിത അല്ലെ? പേര് മനീഷ. അപ്പൊ അങ്ങനെ പേര് നമ്മൾ മാറും. അപ്പൊ ആ പേര് തന്നെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ശരിക്കും നമ്മളെ ഈ ആധ്യാത്മികമായിട്ട് എന്താ പറഞ്ഞ മണിഭൂഷിത രേവതി ദേവിദാസി എന്ന് പറയുന്നത്, മണിഭൂഷിത എനിക്ക് തോന്നുന്നു മനീഷയായിട്ട് കണക്ട് ചെയ്തിട്ട് ഗുരു നിശ്ചയിക്കുന്ന പേരാണല്ലോ. നമ്മളെല്ലാ സമയത്താണ് ആ പേര് പോലും നമുക്ക് കിട്ടുന്നത്. രേവതി എന്ന് പറയുന്നത് ബലരാമന്റെ ഭാര്യയാണ് ശരിക്കും. ബലരാമൻ ഉണ്ടല്ലോ, ബലരാമൻ ഇല്ലേ, ബലരാമന്റെ ഭാര്യയാണ്. ഇവിടെ പ്രഭു ഞാൻ ഒരുമിച്ചാണല്ലോ നമ്മൾ ദീക്ഷ എടുക്കുന്നത്. അപ്പൊ പ്രഭുവിന്റെ പേര് ആനന്ദമയ ഹലാധർ ദാസ്, അനൂപ് എന്നാണ് ശരിക്കും പേര്. അപ്പൊ ആനന്ദമയ ഹലാധർ ദാസ് എന്നാണ് പ്രഭുവിന്റെ പേര്. ഹലാധരൻ എന്ന് വെച്ചാൽ ബലരാമന്റെ പേരാണ്, ഹലാധരൻ. അപ്പൊ ഹലാധരൻ എന്നും രേവതി. അപ്പൊ അതാണ് അപ്പൊ നമ്മുടെ രണ്ടുപേരെയും പേര് അങ്ങനെ വരുന്നത്. അപ്പൊ അതേപോലെ ഒരുമിച്ച് ഹസ്ബൻഡ് വൈഫ് ഒരുമിച്ച് ദീക്ഷ എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അങ്ങനെ ആയിരിക്കും വരുന്നത്. അപ്പൊ ഈ പേര് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് ഇങ്ങനത്തെ പേരുകളായിരിക്കും നമ്മളെ എന്താ പറയാ ആത്മീയമായിട്ട് ഉള്ള ഇത്തരത്തിലുള്ളവരുടെ പേരുകളായിരിക്കും നമുക്ക് കിട്ടുന്നത്. അത് ആ ഗുരുവാണ് നമുക്ക് തരുന്നത്. അതിനുശേഷം നമ്മള് ആ പേരിലായിരിക്കും അറിയപ്പെടുന്നത്. അതിനെന്തില്ല, കർമ്മബന്ധങ്ങൾ ഒന്നുമില്ല ആ പേരിന്. അങ്ങനെയാണ് പറയുന്നത് ഇരുന്നിട്ട്. അപ്പൊ ആ പേര് പിന്നെ ദാസന്മാരാണ്, ഭഗവാന്റെ ദാസനാണ് അല്ലെങ്കിൽ ഭഗവാന്റെ ദാസിയാണ്. നമ്മൾ ആ രീതിയിലാണ് നമ്മൾ ചെയ്തു പോകുന്നതും എല്ലാം പോകുന്നത്. ഇവിടെ പ്രതീക്ഷ എന്ന് പറയുന്നത് അതാണ്. പിന്നെ നമ്മൾ നാമം ജപിക്കുന്നു, യമനിയമങ്ങൾ പാലിക്കുന്നു. പിന്നെ നമ്മൾ കൃഷ്ണാവബോധം നമുക്ക് പറ്റാവുന്നിടത്തോളം ആളുകൾക്ക് ഇത് പറഞ്ഞു കൊടുക്കുക. നമ്മളൊരു സേവനാണ് ഇതൊക്കെ.
അല്ലെ? കാരണം ഇതിൽ ആരും പൈസക്ക് വേണ്ടിയിട്ടോ അതല്ലെങ്കിൽ നമ്മളെ നെയിം ആൻഡ് ഫെയിമിന് വേണ്ടി പേര് കിട്ടാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നമുക്ക് പ്രശസ്തിക്ക് വേണ്ടിയിട്ട് ആരും ചെയ്യില്ല. പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ നമുക്കറിയാതെ നമുക്ക് സംഭവിക്കുന്ന ചില വീഴ്ചകളാണ് നമ്മൾ ഈ പറഞ്ഞത്. ഇങ്ങനെ കുറെ നമ്മൾ ഇങ്ങനെ പറയുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഞാൻ എന്തോ ആയിന്ന്, അത് മനുഷ്യരായതുകൊണ്ട് ചിലപ്പോൾ സംഭവിക്കാം. പക്ഷെ അത് അധികം പോകില്ല, പതുക്കെ പതുക്കെ എന്താവും അത് തന്നെ തന്നെ. കാരണം ഗുരു നമ്മളെ കൺട്രോൾ ചെയ്യുന്നുണ്ട് അല്ലെ? ഗുരു നമുക്ക് വേണ്ട നിർദ്ദേശങ്ങൾ തന്നുകൊണ്ടിരിക്കും. പക്ഷെ നമ്മൾ പരമാവധി എന്ത് ചെയ്യും, അങ്ങനത്തിലും പോവാതിരിക്കാൻ എല്ലാവരും അലേർട്ട് ആയിക്കൊണ്ടിരിക്കും. എല്ലാവരും നമുക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നമുക്ക് പല രീതിയിലും നമുക്ക് ഗുരു തരും. നമുക്ക് അങ്ങനെ അതാണ് നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ നമ്മള് നാമം ജപിക്കുമ്പോ ഇങ്ങനത്തെ കാര്യം. അപ്പൊ നമുക്കൊരു ഗുരു ആണ് മെയിൻ ആയിട്ട് ഇതിൽ നമുക്ക് മാർഗനിർദ്ദേശം നൽകുന്നത്. അപ്പൊ ഗുരു എന്ന് പറയുമ്പോ കുറെ പേരുണ്ടാവും. ശിക്ഷാ ഗുരുക്കന്മാര് നമുക്ക് ഇഷ്ടത്തിനുണ്ടാവും. ഈ ശിക്ഷാ ഗുരുവിനെ നമുക്ക് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു മനസ്സിലാക്കി തരുന്നത് ശിക്ഷാഗുരുവാണ്. ദീക്ഷാഗുരു നമുക്ക് ഭഗവാനായിട്ട് കണക്ട് ചെയ്യിക്കുന്നു, ദീക്ഷ നൽകുന്നു, പുതിയൊരു നാമം നൽകുന്നു. ഇതൊക്കെ ആരാണ് ചെയ്യുന്നത്? ദീക്ഷാഗുരു. ദീക്ഷാഗുരു ശരിക്കും ദീക്ഷാഗുരുവിന്റെ നോട്ടം അത് മാത്രം മതി നമുക്ക് ഫുള്ള്. നമുക്ക് തന്നെ മനസ്സിലാവും നമ്മൾ വേറെ ഏതൊരു ആ ഒരു സമയം തന്നെ നമുക്കത് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു സമയമാണത് ശരിക്കും. നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല അതൊന്നും. നമുക്ക് അത് അനുഭവിക്കുമ്പോൾ കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും അങ്ങനെ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ദീക്ഷ എടുക്കാനായിട്ട് നമുക്കിപ്പോ എല്ലാവർക്കും സാധിച്ചില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ഷെൽട്ടർ എടുക്കാം എല്ലാവർക്കും, ഗുരുവിന് ആശ്രയം. കാരണം അപ്പൊ നമ്മൾ വിചാരിക്കും അപ്പൊ ഇപ്പൊ നമ്മൾ നാമം ജപിക്കുമ്പോ അതിനൊരു കാര്യമില്ലെന്ന് നമുക്ക് അടുത്തൊരു ചിന്ത നമ്മളെ മനസ്സിൽ വരില്ല. കാരണം ഗുരു നാമം ജപിച്ച് അത് ചെയ്യുമ്പോഴല്ലെന്ന് വിചാരിക്കും. അപ്പൊ അതുവരെ നമ്മുടെ ഗുരു ആരാണ്? ശ്രീല പ്രഭുപാദരാണ്. കാരണം നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയുന്നത് ആരിലൂടെയാണ്? ശ്രീല പ്രഭുപാദരുടെ പുസ്തകങ്ങളിലൂടെയാണ് നമ്മൾ അറിയുന്നത് അല്ലെ? ഇത്രയും കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരുന്നത് ഇപ്പൊ രാവിലെ ഭാഗവതം, നമ്മളിപ്പോ പഠിക്കുന്ന ഭഗവത്ഗീത, ഭക്തിരസാമൃത സിന്ധു, ഇത് മുഴുവനും നമുക്ക് എങ്ങനെ മനസ്സിലാക്കി തരുന്നത്? ശ്രീല പ്രഭുപാദരിലൂടെ അല്ലെ? അപ്പൊ അദ്ദേഹമാണ് ഇപ്പൊ നമുക്ക്. അപ്പൊ നമ്മൾ അതുകൊണ്ടാണ് ശ്രീല പ്രഭുപാദരുടെ പ്രണാമ മന്ത്രം ചൊല്ലിയിട്ട് നമ്മൾ ക്ലാസ് തുടങ്ങുന്നത് എന്നും. കാരണം എന്താണ്? നമ്മൾ ഗുരുവിനെ പ്രണമിച്ചുകൊണ്ടാണ്. അതുവരെ നമ്മുടെ ഗുരു ശ്രീല പ്രഭുപാദരാണ്. പക്ഷെ നമ്മള് പ്രത്യക്ഷത്തിൽ നമ്മൾ കാണുന്ന ഒരു ഗുരുവിനെ സ്വീകരിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? ആ ഗുരുവിന്റെ പ്രണാമ മന്ത്രം കൂടി നമ്മൾ ചൊല്ലിത്തുടങ്ങും. ശ്രീല പ്രഭുപാദരുടെ ശിഷ്യന്മാര് തന്നെയായിരിക്കും നമ്മുടെ ഗുരുക്കന്മാരായിട്ട് വരുന്നത്. കാരണം ശ്രീല പ്രഭുപാദർ പറഞ്ഞ ആശയം അതേപടി നമ്മളിലേക്ക് എത്തിച്ചു തരുന്നതാണ് അവരൊക്കെ. അവരായിരിക്കും നമ്മളെ ശിഷ്യന്മാരായിട്ട് വരുന്നത്. അപ്പൊ അതുവരെ നമുക്ക് നമ്മുടെ ഗുരു ശ്രീല പ്രഭുപാദർ എപ്പോഴും നമ്മുടെ ഗുരു തന്നെയാണ്, പരംഗുരുവാണ്. അതുകൊണ്ട് ഗുരു തന്നെയാണ്. പക്ഷെ നമ്മൾ ദീക്ഷ എടുത്തു കഴിയുമ്പോ നമ്മള് ജയപതാക സ്വാമി മഹാരാജ്, ഗുരു മഹാരാജ് തന്നെയാണ് നമ്മുടെയൊക്കെ ഗുരു. അപ്പൊ നമുക്ക് എന്തായി നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ അത് അങ്ങനെ ചെയ്തു തുടങ്ങും. ചൈതന്യ മഹാപ്രഭുവിനെ പറയുന്നില്ലേ? അതോ ചൈതന്യ മഹാപ്രഭു ഗുരു ആയിട്ടല്ല പറയണത്. ചൈതന്യ മഹാപ്രഭു ആരാണ്? ശ്രീല പ്രഭുപാദരെക്കാളും മുകളിലുള്ളതല്ലേ? മാതാജി പറഞ്ഞത് ചൈതന്യ മഹാപ്രഭുവിന് 23-ാമത്തെ 24-ാമത്തെ അവതാരം. ഒരു മിനിറ്റ്. അവതാരമാണ് നമ്മുടെ പുസ്തകത്തിൽ ആദ്യം പറയുന്നത്. ഹരകൃഷ്ണ മാതാജി എന്താ പറഞ്ഞ? കേട്ടില്ലേ? ചൈതന്യ മഹാപ്രഭു ഭഗവാന്റെ രഹസ്യ അവതാരാണ്. പക്ഷെ ചൈതന്യ മഹാപ്രഭു ഭഗവാനും തമ്മിലൊരു വ്യത്യാസമുണ്ട്. ചൈതന്യ മഹാപ്രഭു ഭക്തനായിട്ടാണ് അവതരിച്ചത്. ചൈതന്യ മഹാപ്രഭു ഭക്തനായിട്ട് അവതരിച്ചതെന്നല്ല, ശരിക്കും കാരുണ്യ അവതാരമാണ് ചൈതന്യ മഹാപ്രഭു. ഭഗവാൻ എങ്ങനെയാണ്? ഭഗവാൻ തത്വങ്ങൾ അനുസരിച്ച് ഭഗവാൻ നമ്മളോട് പറയുന്നുണ്ട്. ഭഗവാൻ എവിടെയും കണ്ടീഷൻ വെച്ചിട്ടുണ്ട് നമുക്ക് അല്ലെ? ഭക്തിയോടും സ്നേഹത്തോടും കൂടി എന്നെ ഓർമ്മിച്ചു കഴിഞ്ഞാൽ, എന്നെ ധ്യാനിച്ചു കഴിഞ്ഞാൽ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും. ഭഗവാൻ എല്ലാവരും പറയുന്നത് എന്താണ്? ഭക്തി ഉണ്ടാവണം, ഭഗവാനിലേക്ക് പ്രാപിക്കണമെങ്കിൽ ഭഗവാനെ മാത്രം ആരാധിക്കണം അല്ലെ? ഭഗവാൻ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടില്ലേ? ഭഗവാൻ എല്ലാം കറക്റ്റായിട്ട് തത്വങ്ങൾ ചെയ്ത് പോകാനാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഈ നിയമങ്ങളൊന്നും ആർക്ക് ബാധകമല്ല? ചൈതന്യ മഹാപ്രഭുവിന് ബാധകമല്ല. ചൈതന്യ മഹാപ്രഭു കാരുണ്യാവതാരാണ്. പതിതാത്മ, അതായത് നമ്മൾ ഈ മലിനമാക്കപ്പെട്ട നമ്മളെ പോലുള്ളവരെയാണ് ആര് ഏറ്റെടുക്കുന്നത്? ചൈതന്യ മഹാപ്രഭു ഏറ്റെടുക്കുന്നത്. അപ്പൊ പെട്ടെന്ന് നമുക്ക് കാരുണ്യം എവിടെ നിന്ന് കിട്ടും? ഭഗവാനേക്കാളും പെട്ടെന്ന് നമ്മൾക്ക് കാരുണ്യം ആരിലൂടെ കിട്ടും? ചൈതന്യ മഹാപ്രഭുവിലൂടെ കിട്ടും. മാതാജി, അതെ, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ. ഇപ്പൊ നമ്മള് ഹരേ കൃഷ്ണ മന്ത്രം ജപിച്ചേ നമ്മള് 101 മുത്താവുമ്പോ 108ാമത്തെ ആവുമ്പോ ചൈതന്യ മഹാപ്രഭുവിന്റെ മന്ത്രം ചൊല്ലുണ്ടല്ലോ. അതിപ്പോ അറിയാതെ നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോ പെട്ടെന്ന് ആ മന്ത്രം വന്ന് അങ്ങനെ ചൊല്ലണതുകൊണ്ട് കുഴപ്പമില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല. നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുക, ചിലപ്പോ എന്തെങ്കിലും ചെയ്തോണ്ടിരിക്കുക, ഫുൾ ടൈം നാമം ജപിച്ചിട്ടേ ഇപ്പൊ പെട്ടെന്ന് നമുക്ക് ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ കൂടെ ഇതും കൂടി ഇടയ്ക്ക് ഇങ്ങനെ നമ്മൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ മനസ്സിൽ വരും. അപ്പൊ അത് അങ്ങനെ അത് കുഴപ്പമില്ലല്ലോ. 108 എത്തുന്നതിന് മുന്നേ ഉദ്ദേശിച്ചത് അല്ല, 108 എത്തണേക്കാ മുന്നേ അല്ല, നമ്മളിപ്പോ വീട്ടില് ജോലിയൊക്കെ ചെയ്തോണ്ടിരിക്കില്ലേ, അപ്പൊ ചില സമയത്ത് നമുക്ക് തോന്നും അയ്യോ ഭഗവാനെ മറന്നോ, ഭഗവാനെ ഒന്ന് വിളിക്കാന്ന്. അങ്ങനെ പെട്ടെന്ന് വരുമ്പോ ആദ്യം ചൈതന്യ മഹാപ്രഭുവിന്റെ ആ മന്ത്രം നമ്മൾക്ക് മനസ്സിൽ വന്നാ പിന്നെ അയ്യോ ഇനി ഹരേ രാമയല്ലേ മുന്നേ ചെല്ലേണ്ടത്, അങ്ങനെ തോന്നാറുണ്ട്. ഇല്ല. ഭഗവാൻ ചൈതന്യ മഹാപ്രഭു ഇല്ലില്ല. ചൈതന്യ മഹാപ്രഭു കലിയുഗത്തിൽ വന്നത് തന്നെ എന്തിനാണ്? അവതരിച്ചത് തന്നെ നമ്മളെ പോലുള്ളവരെ തിരിച്ചങ്ങോട്ട് കൊണ്ടുപോകാനായിട്ട്. നമ്മളല്ലാതെ ഒന്നും ചെയ്തു പോകില്ല. ഇപ്പൊ തന്നെ നമുക്കറിയാം ചിലവര് നാമം ജപിക്കാത്തതിന്റെ കാരണം പറഞ്ഞാൽ കുളിക്കാണ്ട് ജപിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ നോൺ വെജ് ഒക്കെ കഴിച്ചിട്ട് ജപിക്കാൻ പറ്റില്ല. അപ്പൊ എന്താണ്, അവർക്ക് ജീവിതത്തിൽ ജപിക്കാൻ പറ്റുന്നില്ല. കാരണം രാവിലെ കുളിക്കുന്നില്ല, ജോലിയെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഓരോന്നോരോന്ന് ഇങ്ങനെ ചങ്ങല പോലെ വന്നോണ്ടിരിക്കും നമുക്ക്. അപ്പൊ നമ്മൾ എന്താണ്, നമ്മൾ ഓരോ കാരണങ്ങളായിട്ട് നമ്മൾ ജപിക്കുന്നേ ഇല്ല. അതല്ലെങ്കിൽ ഒരു മാതാജി എന്റെ അടുത്ത് പറഞ്ഞാൽ നോൺ വെജ് ഒക്കെ കഴിക്കുന്ന കാരണം കൊണ്ട് എനിക്ക് തൃപ്തിയായിട്ട് ജപിക്കാൻ പറ്റുള്ളൂ, അതുകൊണ്ട് എനിക്ക് ജപിക്കാൻ പറ്റില്ല എന്ന്. അത് നിർത്തിയിട്ട് ജപിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോ സാധിച്ചു എന്ന് വരുമോ? ഉണ്ടാവില്ല. അപ്പൊ ചൈതന്യ മഹാപ്രഭു അങ്ങനെ പറയാം, നമ്മൾ എങ്ങനെയാണോ അതേപോലെ നമ്മൾ ചെയ്യാം. അത് ചെയ്തു വരുമ്പോ നമുക്ക് എന്ത് വരും? നമുക്ക് മാറ്റം വരും. മാതാജി ഒരു സംശയം, കുളിക്കവന് തലയ്ക്ക് കുളിച്ചാൽ തന്നെ കുളിക്കണം അങ്ങനെയുണ്ടോ? അത് ദേഹം മാത്രം കുളിച്ചാൽ മാതാജി അതൊന്നും പ്രശ്നമല്ല. നമ്മളെ നാട്ടിലെ ക്ലൈമറ്റ് അങ്ങനെ ആയതുകൊണ്ട് നമ്മള് തല കുളിച്ചിട്ട് നമ്മൾ കുളിക്കുന്നു എന്ന് മാത്രം. ഇപ്പൊ നമ്മള് നോർത്ത് ഇന്ത്യയിൽ നല്ല തണുപ്പുള്ള ഒരു സ്ഥലത്ത് വന്ന് മാതാജി രാവിലെ തന്നെ തലയും വെച്ച് കുളിച്ചിട്ട് ഇന്ന് എത്ര ദിവസം കുളിക്കും മാതാജി? അത് അതായത് ശ്രീലങ്കയിൽ പറയുന്നുണ്ട്, കാലവും ദേശവും സമയവും ഇതൊക്കെ അനുസരിച്ച് ഓരോന്നും മാറ്റം വന്നിട്ടിരിക്കും. കാലത്തിനനുസരിച്ചും ദേശത്തിനനുസരിച്ചും നമ്മുടെ സാഹചര്യത്തിനനുസരിച്ചും കുറെ കാര്യങ്ങൾ നമ്മളെ മാറ്റും നമ്മള്. കാരണം ഇപ്പൊ നോർത്ത് ഇന്ത്യയിൽ ചെയ്യുന്നതും കേരളത്തിൽ ചെയ്യുന്ന സൗത്ത് ഇന്ത്യയിൽ ചെയ്യുന്ന വ്യത്യാസം വരുന്ന കാരണം ഇപ്പൊ നമ്മുടെ നാട്ടിൽ തണുപ്പ് വന്നിട്ടുണ്ട് അല്ലെ, കമ്പാരിറ്റീവ്ലി പണ്ടത്തെ അപേക്ഷിച്ച് നോക്കുമ്പോ. പക്ഷെ അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ ക്ലൈമറ്റ് എങ്ങനെ, എല്ലാ സമയവും നല്ല ക്ലൈമറ്റ് ആണ്. നമുക്ക് ഒട്ടും തണുപ്പ് തോന്നാറില്ല, അധികം ചൂട് തോന്നാറില്ല അങ്ങനെ. പക്ഷെ നോർത്ത് ഇന്ത്യയിലാണെങ്കിലോ ചൂട് സമയത്ത് ഭയങ്കര ചൂടാണ്. അവരെയൊക്കെ സംബന്ധിച്ച് 4 മണിയൊക്കെ ആകുമ്പോഴേക്കും നേരം വെളുത്തിട്ടുണ്ടാവും ചില സ്ഥലങ്ങളിൽ. അതേപോലെ ഞാനിപ്പോ 1.5 മാസമായിട്ട് കാലത്ത് നേരത്തെ 4 മണിക്ക് എണീറ്റ് മേക്കഴുകിയിട്ട് വിളക്ക് കത്തിക്കുന്നുണ്ട്. അതില് വല്ല തെറ്റുണ്ടോ മാതാജി? ചെയ്യാതിരിക്കുന്നതാണ് തെറ്റൊക്കെ. നമ്മൾ ചെയ്യാതിരിക്കുന്നതാണ് തെറ്റ്. നമ്മളൊരു കഥ കേട്ടിട്ടില്ലേ, ശബരിയുടെ കഥ കേട്ടിട്ടില്ലേ? കഴിച്ചിട്ട് പഴം കഴിച്ചു നോക്കിയിട്ട് മധുരം ഉണ്ടോന്ന് നോക്കിയിട്ട് ഭഗവാന് കൊടുക്കുന്നത്. കേട്ടിട്ടില്ലേ? കഴിച്ചിട്ട് നമ്മളിപ്പോ ഈ പറഞ്ഞ മാതാജി പറഞ്ഞ രീതിയിലാണെങ്കിൽ നമ്മൾ ജീവിതത്തിൽ നമ്മൾ ചിന്തിക്കും അങ്ങനെ ഇല്ല. അപ്പൊ അതെന്താണ്? നമ്മുടെ ഭാവം അല്ലെ? അതാണ് ഭഗവാൻ അത് മാത്രമേ വേണ്ടൂ, നമ്മുടെ ഭാവം. നമ്മളത് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ ഏത് രീതിയിൽ നമ്മൾ ചെയ്താലും ഭഗവാൻ അത് സ്വീകരിക്കും. പിന്നെ മാതാജി നമ്മള് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുമ്പോ നമ്മുടെ മനസ്സും ശരീരവും ശുദ്ധല്ലേ, മധുര പോലെ ആവുന്നല്ലേ പറയണേ? ശുദ്ധമായിക്കൊണ്ടിരിക്കും നമ്മൾ അല്ലെ, നമ്മൾ ശുദ്ധമായിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ അങ്ങനെ അല്ല, പക്ഷെ നമ്മൾ ആയിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ അല്ല മാതാജി, വീസിംഗ് പ്രോബ്ലം വരണില്ല, അത് കാരണം ചെയ്യാൻ തലയ്ക്ക് കുളിക്കണ്ടെന്നുള്ള ആഗ്രഹമല്ല മാതാജി. ഇതൊന്നും പ്രശ്നമല്ല. ഇതൊക്കെ കാരണം ശരീരം ഉണ്ടെങ്കിലല്ലേ നമുക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ശരീരം ഇല്ലാണ്ട് ഇതൊക്കെ നമ്മള് പഠിച്ചിട്ടില്ലേ? നമ്മള് തോണിനെ ഏതിൽ നമ്മള് ഭക്തിരസാമൃതല്ലേ ഇതിലല്ലേ നമ്മൾ ഈശോപനിഷത്തിലോ പഠിച്ചത്? ഏതിലാ പഠിച്ചത്? നമുക്ക് ഈ സമുദ്രം കടക്കാൻ വേണ്ടി നമുക്ക് എന്ത് വേണം? തോണി വേണം, തോണിക്കാരൻ വേണം. ഓർമ്മയുണ്ടോ? നമുക്കൊരു ആ തോണി എന്തായിരുന്നു? ശരീരമായിരുന്നു. ശരീരം ഇല്ലാണ്ട് കടക്കും. അപ്പൊ നമ്മള് ഇവിടുന്ന് കടക്കണ വരെ നമുക്ക് എന്താ ആവശ്യമാണ് അത് ചെയ്യാൻ വേണ്ടിട്ട്? ശരീരം നമുക്ക് വേണം. അപ്പൊ ശരീരത്തിന്റെ നിലനിൽപ്പും നമ്മൾ നോക്കണം, വേണ്ടേ? അപ്പൊ അതും കൂടി നോക്കിയിട്ട് വേണം നമ്മൾ ഇതൊക്കെ ചെയ്യാൻ വേണ്ടിട്ട്. നമ്മളിപ്പോ ഭയങ്കര തണുപ്പാണ്, ഭയങ്കര ബുദ്ധിമുട്ടുള്ള സ്ഥലത്ത് നമുക്ക് രാവിലെ തല കുളിക്കാൻ സാധിക്കില്ലെങ്കിൽ നമ്മൾ 2 ദിവസം കുളിച്ചാൽ 3-ാമത്തെ ദിവസം വയ്യാണ്ടായി നമുക്ക് പിന്നെ എണീക്കാനേ പറ്റില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? അപ്പൊ ആ സമയത്തിന് അവിടുത്തെ ദേശത്തിനനുസരിച്ച് നമ്മൾ ചെയ്യേണ്ടതായിട്ട് വരും. അതിന്റെ അർത്ഥം നമുക്ക് ശുചിത്വം ഇല്ല എന്നല്ല, നമുക്ക് ശുചിത്വം എല്ലാവർക്കും ഉണ്ടാവും അല്ലെ?
അത് എല്ലാവർക്കും അത്യാവശ്യം ശുചിത്വം എല്ലാവരും ചെയ്തു പോകുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതിന്റെ അർത്ഥം നമ്മൾ വൃത്തിയില്ലാതിരിക്കുന്നതല്ലല്ലോ അതിന്റെ അർത്ഥം, അല്ലേ? അങ്ങനെയല്ലേ? തന്നെയാണ് അതൊക്കെ. അപ്പൊ അതൊന്നും ഹരേ കൃഷ്ണ. അപ്പൊ അതുകൊണ്ട് അങ്ങനെയൊന്നും നമ്മൾ ചിന്തിക്കേണ്ട. നമ്മൾ ഒന്നിൽ മാത്രം ഫോക്കസ് ചെയ്തു പോകാം. നാമജപം, നമ്മൾ പഞ്ചോപാസന നമ്മൾ പറഞ്ഞ അതിൽ മാത്രം നമ്മൾ ഫോക്കസ് ചെയ്താൽ മതി. ഇപ്പൊ നമ്മളിപ്പോ പറഞ്ഞു വന്നത് ഗുരുവിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വന്നത്, അല്ലെ? അപ്പൊ ഗുരുവിന്റെ കാര്യങ്ങൾ അപ്പൊ നമുക്ക് മനസ്സിലാക്കാം. ഫസ്റ്റ് നമ്മൾ എന്താണ് ഈ 64 നിയാമക തത്വങ്ങൾ ഫസ്റ്റ് പറയുന്ന പോയിന്റ് ഗുരുവിനെ ആശ്രയിക്കുക എന്നുള്ളതാണ്. ഗുരുവിനെ ആശ്രയിക്കുക എന്നുള്ളതാണ് ഫസ്റ്റത്തെ നമ്മൾ പറയുന്ന പോയിന്റ്. അപ്പൊ ഗുരു ആശ്രയം എടുക്കാനായിട്ട് നമ്മൾ ചെയ്യണം. അപ്പൊ അത് ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ആ വാതിൽ നമ്മൾ തുറന്നു നമ്മൾ ഉള്ളിലേക്ക് കടക്കാണ്. അതാണ് നമ്മുടെ പറയുന്നത്. അപ്പൊ പിന്നെ നമുക്ക് പിന്നെന്താ പറയുന്നത്? രണ്ടാമത്തെ പോയിന്റ്. അപ്പൊ ഒന്നാമത്തത് നമ്മള് ഗുരുവിന്റെ ഇവിടെ ഫസ്റ്റ് പറയുന്നുണ്ട്. സ്ലൈഡ് എടുക്കാം അല്ലെ? നമുക്ക് സ്ലൈഡ് എടുക്കാൻ നേരം ഇല്ലല്ലോ. ഇത് പറയാം, എന്നിട്ട് നമുക്ക് നാളെ വായിക്കാം. ഇന്ന് സ്ലൈഡ് എടുക്കണ്ട. അപ്പൊ അല്ലാണ്ട് തന്നെ പറഞ്ഞു പോകുന്നു. 2-3 പോയിന്റ് പറഞ്ഞിട്ട് നാളെ. അപ്പൊ അപ്പൊ ഒന്നാമത്തെ പോയിന്റ് നമുക്ക് പറയണത് ഫസ്റ്റത്തെ പറയണത് ഗുരുവിനെ സ്വീകരിക്കുക എന്നുള്ളത്, ഗുരുവിനെ ആശ്രയിക്കുക എന്നുള്ളതാണ് പറയുന്നത്. ഗുരു ആശ്രയം എടുക്കുക, ഷെൽട്ടർ എടുക്കുക എന്ന് പറയും നമ്മള് ഗുരുവിനെ ആശ്രയിക്കുക എന്നുള്ളത്. ഒരു യഥാർത്ഥ ആചാര്യനെ കണ്ടെത്തിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ആ ഗുരുവിനെ അഭയം തേടണം. അതാണ് അഭയം തേടാ. ഷെൽട്ടർ എടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഭയം തേടാ. അതാണ് ഫസ്റ്റത്തെ പോയിന്റ് പറയുന്നത്. രണ്ടാമത്തെ പോയിന്റ്, അപ്പൊ നമ്മൾ ആത്മീയ ജീവിതത്തിന്റെ പുരോഗതിയിലേക്കുള്ള ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു ഘട്ടമാണ് നമ്മൾ ഈ പറഞ്ഞ പോയിന്റ്, ഗുരുവിനെ ആശ്രയം എടുക്കുക എന്നുള്ളത്. ഇനി അടുത്ത രണ്ടാമത്തെ പോയിന്റ് എന്താണ് പറഞ്ഞത്? ആചാര്യൽ നിന്നുള്ള പ്രാരംഭ ഉപദേശം സ്വീകരിക്കുക, നിർദ്ദേശങ്ങൾ കൈക്കൊള്ളുക. രണ്ടാമത്താണ് എന്ത് പറയുന്നത്? ഉപദേശം, ഗുരുവിന്റെ ഉപദേശം സ്വീകരിക്കുന്നതും നിർദ്ദേശങ്ങൾ കൈക്കൊള്ളുന്നതാണ് നമ്മൾ നിയാമക തത്വങ്ങളിൽ പറയുന്ന രണ്ടാമത്തെ പോയിന്റ് പറയുന്നത്. ഗുരുവിന്റെ ഉപദേശങ്ങൾ സ്വീകരിക്കുക, അതുപോലെ തന്നെ ഗുരുവിന്റെ നിർദ്ദേശങ്ങളൊക്കെ ഗുരു എന്തൊക്കെയാണ് പറയുന്നത് അതനുസരിക്കും. ഇപ്പൊ നമ്മളെ ശ്രീല പ്രഭുപാദർ അദ്ദേഹത്തിന്റെ ഗുരുവായിട്ടുള്ള ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി മഹാരാജ് പറയുന്നതനുസരിച്ചാണ് അദ്ദേഹം എന്ത് ചെയ്തത്? ഭഗവത്ഗീത, ഭാഗവതം പോലുള്ള ഗ്രന്ഥങ്ങള് തർജ്ജമ ചെയ്തത്. പക്ഷെ അതുകൊണ്ടാണ് നമുക്കതൊക്കെ എത്രയോ ജനങ്ങൾക്കാണ് ഇപ്പൊ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അല്ലെ? നമ്മളെ കൺസെപ്റ്റ് തന്നെ മാറിപ്പോയി. നമുക്കറിയാത്ത കുറേ കാര്യങ്ങൾ നമുക്ക് ഭക്തിയെ കുറിച്ചും ഭഗവാനെ കുറിച്ചൊക്കെ അറിയാനായിട്ട് സാധിച്ചു. കാരണം ആ ഗുരു പറയുന്നത് അനുസരിച്ച് ആ ശിഷ്യൻ അത് ചെയ്തത് കൊണ്ടാണ്. അപ്പൊ നമ്മൾ രണ്ടാമത്തെ പോയിന്റ് എന്താണ്? ഗുരുവിന്റെ, കാരണം ഗുരുക്കന്മാര് ആചാര്യന്മാര് പറയുന്നത് നമുക്ക് മനസ്സിലാവില്ല, അത് ഭഗവാൻ പറയിക്കുന്നതാണ്. അതൊക്കെ ആചാര്യന്മാര് പറയും. ഹരേ കൃഷ്ണ. മാതാജി ഭാഗവതം മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തിട്ടുണ്ടോ? ഭാഗവതം മലയാളത്തിലേക്ക് ഉണ്ടല്ലോ, ബലാമണിയമ്മ ഭഗവത്ഗീത ചെയ്തത്, അല്ലെ? മലയാളത്തിലേക്ക് ഇംഗ്ലീഷിലേക്ക് ശ്രീല പ്രഭുപാദർക്ക് മലയാളം അറിയില്ലല്ലോ എന്തായാലും. എന്ത് മാതാജി? അതെയല്ല, മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്ത് ഭാഗവതം ഉണ്ടോന്ന്? ഭാഗവതം മലയാളത്തിലല്ലേ നമ്മൾ ക്ലാസ് നടക്കുന്നത്? അതെ, അത് പ്രഭുപാദിന്റെ അതേ തർജ്ജമയുണ്ടോ മലയാളത്തിലേക്ക്? പ്രഭുപാദർ ഇംഗ്ലീഷിൽ എഴുതിയത് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തു. ശ്രീല പ്രഭുപാദർ ഒരു ബുക്ക് മലയാളത്തിൽ എഴുതിയിട്ടില്ലല്ലോ. പ്രഭുപാദർക്ക് മലയാളം അറിയില്ലല്ലോ. അല്ല, മലയാളം ആമസോണിലൊക്കെ അടിച്ചു നോക്കിയപ്പോ ഭാഗവതം മലയാളം അത് കണ്ടില്ല. ആമസോണിൽ കിട്ടില്ല അത് ഭഗവത്ഗീത മലയാളം. കാരണം അതിന് 12,000 രൂപ, 10,500 രൂപ ഇപ്പൊ നമ്മൾ ഇസ്കോൺ ബാംഗ്ലൂർ ഉണ്ട് അതിന്റെ വില 10,500, ഇത്രയും വിലയുണ്ട് അതിന്. അപ്പൊ അത് ഇസ്കോണിന്റെ സെന്ററുകളിൽ മാത്രം കിട്ടുള്ള ബുക്ക്. മലയാളം ഉണ്ടാവും അല്ലെ? മലയാളം ഇസ്കോണിന്റെ സെന്ററിൽ മാത്രം കിട്ടുള്ളൂ. അതും എനിക്ക് തോന്നുന്നു അവര് നേരത്തെ മേടിച്ചു വെക്കില്ല, കാരണം ഇത്രയും വിലയുള്ള പുസ്തകല്ലേ. അപ്പൊ അത് മേടിച്ചു വെച്ച് കഴിഞ്ഞാല് നമ്മൾ ഓർഡർ ചെയ്താൽ അപ്പൊ അവര് വരുത്തി തരും. അങ്ങനെ ചെയ്യണ്ടാവുക. ഇസ്കോൺ ട്രിവാൻഡ്രത്ത് 12,000 രൂപയാണ്. നമ്മുടെ ബാംഗ്ലൂർ ഇസ്കോണിൽ 10,500 ആണ്. ബുക്ക് വീട്ടിലെത്തും. മലയാളം തന്നെയല്ലേ ഇത്? എന്ത് ലോകം മലയാളത്തിൽ തന്നെയല്ലേ? നമ്മൾ രാവിലെ ക്ലാസ്സിൽ കയറാറില്ലേ നിങ്ങളാരും? സംസ്കൃത ശ്ലോകം മലയാളത്തിൽ എഴുതിയിരിക്കുന്നു. അങ്ങനെയല്ലേ ചോദിച്ചത്. നമുക്ക് വായിച്ചാൽ മനസ്സിലാവുന്നതാണ് അതൊക്കെ. ക്ലാസ്സിൽ കയറാത്താൽ ഇപ്പൊ പിടിക്കാൻ പറ്റും നമുക്ക്, അല്ലേ? ഈ ചോദിക്കുന്നവരൊക്കെ ക്ലാസ്സിൽ കയറാത്തവരാണെന്ന് നമുക്ക് തോന്നുന്നു. അല്ല, ക്ലാസ്സിൽ ഇന്നും കൂടെ ഞാൻ കയറിയില്ല. ഹരേ കൃഷ്ണ. അപ്പൊ
എനിക്ക് കേട്ടില്ല മാതാജി പറഞ്ഞത്. മൂലഗ്രന്ഥം സംസ്കൃതത്തിലുണ്ട് നമുക്കൊക്കെ ഇവിടെ മൊത്തം. അത് വിവർത്തനമൊന്നുമില്ല, സംസ്കൃതം മാത്രമായിട്ടുള്ള വോളിയം 2 ബുക്കുണ്ട് മാതാജി. എന്റെ അടുത്തേ ഉണ്ട് മാത്രം ആ ഉണ്ട്. നമ്മളെ ഇതെന്ന് വെച്ചാൽ ഇപ്പൊ ഭഗവത്ഗീത തന്നെ നമുക്കറിയാലോ, കുറെ ഭഗവത്ഗീതകളുണ്ട്. പക്ഷെ ഇത് നമുക്ക് വായിക്കുമ്പോൾ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മളെ പോലുള്ളവർക്ക് വായിച്ചു കഴിഞ്ഞാൽ കുറെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും അതിൽ നന്നായിട്ട്. അപ്പൊ നമ്മൾ രണ്ടാമത്തെ പോയിന്റ് നമ്മൾ പറഞ്ഞത് ആചാര്യന്റെ നിർദ്ദേശങ്ങൾ കൈക്കൊള്ള, അതുപോലെ തന്നെ സ്വീകരിക്കാൻ ഉപദേശങ്ങള് സ്വീകരിക്കുന്നത്. അപ്പൊ അതിൽ നമ്മൾ എന്താണ്, ആചാര്യനെ നമ്മളെ ലക്ഷ്യം എപ്പോഴും എന്തായിരിക്കണം? ഒരു ഗുരുവിനെ തൃപ്തിപ്പെടുത്തുക, ഗുരുവിനെ സന്തോഷിപ്പിക്കുക എന്നുള്ളതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അപ്പൊ ഗുരുവിനെ സന്തോഷിപ്പിച്ചു കഴിഞ്ഞാലാണ് ആര് സന്തോഷിക്കുന്നത്? ഗുരുവിനെ സന്തോഷിപ്പിച്ച ആര് സന്തോഷിക്കും? ഭഗവാൻ. കാരണം ഭഗവാന്റെ പ്രതിനിധിയാണ് ആര്? ഗുരു. ഗുരു പ്രതിനിധിയല്ല, ഭഗവാൻ തന്നെയാണെന്നാ ഭഗവാൻ പറയുന്നത്. ഗുരു എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണെന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഗുരുവിനെ സന്തോഷിപ്പിക്കാനായിട്ട് നമുക്ക് 2 രീതിയിൽ ഗുരുവിന്റെ സേവ ചെയ്യാൻ സാധിക്കും. ഒന്ന് വപ്പു സേവ, 2 വാണി സേവ. 2 സേവ ചെയ്യാം നമുക്ക് ഗുരുവിന്. ഒന്ന് വപ്പു സേവ, 2 വാണി സേവ. അതായത് വപ്പു സേവ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരീരം കൊണ്ട് ചെയ്യുന്ന സേവ. എന്ത്? വപുസേവൻ. ശരീരം. വപ്പുസേവ, 2 വാണി സേവ. വാണി വാക്ക്. വപ്പുസേവ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ശരീരം കൊണ്ട് നമ്മൾ ചെയ്യുന്ന സേവകളാണ് വപ്പുസേവ. പക്ഷെ നമ്മൾ അത് ചെയ്യേണ്ടി വരില്ല, കാരണം ഗുരുക്കന്മാര് മുഴുവൻ ആചാര്യന്മാര് എന്താ പറയാ പ്രഭുക്കന്മാരായിരിക്കും അല്ലെ. അതുകൊണ്ട് സാധാരണ സ്ത്രീകള് സേവ ചെയ്യാറ് ഇല്ല. വപ്പുസേവ നമ്മൾ, പക്ഷെ വാണിസേവ നമ്മൾ ചെയ്യും. വാണിസേവ എന്ന് വെച്ചാൽ എന്താണ്? ഗുരു പറയുന്നത് അനുസരിക്കുക. ഗുരു പറയുന്നത് അനുസരിക്കുന്നതാണ്. ഇപ്പൊ നമ്മൾ പറഞ്ഞ ശ്രീല പ്രഭുപാദർ ഗുരുവിന്റെ നിർദ്ദേശപ്രകാരമാണ് എന്ത് ചെയ്തത്? ഭഗവത്ഗീത കൃഷ്ണാവബോധം പ്രചരിപ്പിച്ചത്, ഇസ്കോൺ സ്ഥാപിച്ചത്. ഇതൊക്കെ എങ്ങനെയാണ്? ഗുരുവിന്റെ നിർദ്ദേശത്തിന്റെ ബേസിൽ വന്നതാണ് ഇതൊക്കെ അല്ലെ. അപ്പൊ നമ്മളെ പോലുള്ളവർക്കൊക്കെ ഭഗവാനെ കുറിച്ചൊക്കെ ഇത്രയും മനസ്സിലാക്കാൻ സാധിക്കുന്നത് അതൊക്കെ എന്താണ്? ഗുരു പറയുന്നത് അനുസരിച്ച് ചെയ്യുന്നതാണ്. അപ്പൊ അതാണ് ഏത്? വാണിസേവ പറയുന്നത്. അതാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞ രണ്ടാമത്തെ പോയിന്റ്. മൂന്നാമത്തെ പോയിന്റ് ആണ് ഇപ്പൊ നമ്മൾ പറഞ്ഞത്. അപ്പൊ ഭക്തി വിശ്വാസങ്ങളോടുള്ള ആചാര്യ സേവ. ആദ്യത്തെ 3 പോയിന്റ് ഇപ്പൊ നമ്മൾ എടുത്തു. ഒന്നാമത്തെ നമ്മള് ഗുരുവിനെ ആശ്രയിക്കല്, രണ്ടാമത്തത് ആചാര്യന്റെ പ്രാരംഭ ഉപദേശം സ്വീകരിക്കുക, നിർദ്ദേശങ്ങൾ കൈക്കൊള്ള, മൂന്നാമത്തത് ആചാര്യന്റെ സേവ, ഭക്തി വിശ്വാസങ്ങളോടുള്ള ആചാര്യ സേവ. അപ്പൊ ഗുരുവിനെ സേവിക്കുക. ഗുരു എന്ന് പറഞ്ഞത് ഒരിക്കലും എല്ലാ ആത്മീയ ഗുരുവിനെ എന്റെ പ്രതിനിധിയായിട്ടല്ല, ഞാനായിട്ട് വേണം കാണാൻ. നാളെ നമുക്ക് വായിക്കാം, ബുക്കിൽ പറഞ്ഞിരിക്കുന്നത് തന്നെ അങ്ങനെയാണ്. ഭഗവാൻ ഭാഗവതത്തിൽ പറയുന്നതാണ് ഇതൊക്കെ. അപ്പൊ ആദ്യത്തെ 3 പോയിന്റ് ആണ് ഇപ്പൊ നമ്മൾ എടുത്തതെന്ന്. നാളെ നമുക്കിത് വായിച്ചിട്ട് അടുത്തേക്ക് പോകാം.